Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare Hare Jai Sri Krishna Jai Nityananda Sri Advaita Gadadhara Sri Vasadi Gaura Hare Krishna Krishna Hare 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 Rama Rama Hare Hare Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Hare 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 Krishna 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 Hare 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 Rama Hare Rama Hare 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 Krishna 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 Hare Rama Hare Hare Krishna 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 Hare Hare Krishna. Hare Krishna Mataji. Hare Krishna. Hare Krishna Mataji. Hare Krishna. ആയില്ലേ 8 മണിയായില്ലേ? അജു പ്രഭു സംസാരിക്കണവരെ മ്യൂട്ട് ചെയ്തോളൂ കേട്ടോ. ഞാൻ കോഹോസ്റ്റ് ആക്കി. അപ്പൊ നമ്മൾ ഓപ്പോസിറ്റ് ആണ്, ക്രോസിംഗ് ആണ്. അതെ, അവിടുന്ന് വരുന്ന സീറ്റിൽ വന്ന ഈ പ്രശ്നമില്ലല്ലോ. അപ്പൊ ഇങ്ങനെ പറഞ്ഞു ഹരേ കൃഷ്ണ. പായില്ലേ? ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗൽപദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ
ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പം ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ആഴ്ചത്തെ ഭഗവത്ഗീത ലെവൽ 2 ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 6-ാം അധ്യായത്തിന്റെ, അതായത് ധ്യാനയോഗത്തിന്റെ 2-ാം ഭാഗം, 21 വരെയാണ് ഇന്നലെ ചെയ്തത്. അപ്പൊ അതൊന്ന് ആവർത്തിക്കാം. ഇന്നലെ സിസ്റ്റത്തിന് എന്തോ കുറച്ച് കംപ്ലൈന്റ് ഉണ്ടായിരുന്നു, ഒന്നും അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ. ഹരേ കൃഷ്ണ. അപ്പൊ മനസ്സിനെ ഉയർത്തണം, അതാണ് ഇന്നലെ പറഞ്ഞ പ്രധാന കാര്യം. മനസ്സിനെ ഉയർത്തണം. ഉദ്ധരേരാത്മനാത്മാന. മനസ്സ് തന്നെയാണ് ആത്മാവിന്റെ അല്ലെങ്കിൽ ബുദ്ധിയുടെ ബന്ധു. മനസ്സ് തന്നെയാണ് ആത്മാവിന്റെ ശത്രു. അത് ഭഗവാനിലേക്ക് നമ്മളെ നയിക്കും, നമ്മളുടെ കൂടെ വരും. അങ്ങനെയാവുമ്പോ ബുദ്ധിയുടെ ആത്മാവിന്റെ ബന്ധു ആവണു, അല്ലെങ്കിൽ നമ്മളെ അവിടെ നിന്ന് പിടിച്ചു മാറ്റി ഭൗതികതയിലേക്ക് വരുമ്പോ ആത്മാവിന്റെ ശത്രു ആവണം. അതാണ് മനമേവ മനുഷ്യാനാം കാരണം ബന്ധമോക്ഷയോ എന്നൊരു കഥ പറഞ്ഞില്ലേ വിക്ഷുഗീത. അതാണ്. പിന്നെ പല യോഗങ്ങളുണ്ട് എന്ന് പറഞ്ഞു. കർമ്മയോഗം, ധ്യാനയോഗം, ഭക്തിയോഗം, അഷ്ടാംഗയോഗം, ധ്യാനയോഗം, അങ്ങനെ ജ്ഞാനയോഗം, അങ്ങനെ പല യോഗങ്ങളും ഉണ്ടെങ്കിലും അതിലേറ്റവും പ്രധാനവും ഏറ്റവും എളുപ്പവും ഭക്തിയോഗത്തിനാണ് എന്ന് പറഞ്ഞു. പിന്നെ അഷ്ടാംഗയോഗത്തിനെ വിസ്തരിച്ച് ഭഗവാൻ പറഞ്ഞു കൊടുത്തു. ഈ അഷ്ടാംഗയോഗം പുരാതന ഋഷിമാരൊക്കെ സാക്ഷാത്കരിച്ചിട്ടുള്ള കാര്യമാണ്. ഗുഹയിൽ അവർക്ക് ഏകാന്ത സ്ഥലമാണ്. ഇഷ്ടംപോലെ മാനിന്റെ തോലും അതൊക്കെ കിട്ടും. മാനിന്റെ തോല് അല്ലെങ്കിൽ പുലിയുടെ തോല് എന്ന് പറയുമ്പോൾ അവര് കൊന്നിട്ടൊന്നും അല്ല എടുക്കണത്. അവര് ഇങ്ങനെ ആരും ഇല്ലല്ലോ അന്ന് നായ അടിപ്പിടിക്കാനും ഒന്നും. അപ്പൊ ഇങ്ങനെ കുറെ കഴിയുമ്പോ അവര് മരിച്ചു പോകും. അപ്പൊ അവരുടെ ശരീരം ജീർണിച്ചാലും ഈ തോല് ജീർണിക്കാതെ അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ടാവും. അത് എടുത്തുകൊണ്ട് വന്നിട്ടാണ് അവര് അതിലിരിക്കുക. അതാണ് മാൻതോല്. പിന്നെ ശുചിയായ സ്ഥലത്തിരിക്കണം, സുഖമുള്ള ആസനത്തിലിരിക്കണം. പിന്നെ കുശം കൊണ്ടും ഒരു വിരിച്ച് അതിന്റെ മുകളിൽ മാൻതോല് വിരിച്ച് അതിന്റെ മുകളിൽ തുണി വിരിച്ച് അങ്ങനെയൊക്കെയാണ് ഇരിക്കാൻ പറഞ്ഞിട്ടുള്ളത്. പിന്നെ പ്രധാനമായിട്ട് പറഞ്ഞത് സമകായ ശിരോ ഗ്രീവം. ശരീരവും കഴുത്തും തലയും നേർരേഖയിൽ വരുത്തണ പോലെ ഇരിക്കണം. നാസികയുടെ അഗ്രത്തിലേക്ക് ശ്രദ്ധ കൊണ്ടുവരണം. പിന്നെ പറഞ്ഞത് എന്താണ്? അധികം ഭക്ഷണം കഴിക്കരുത്, അധികം ഉറങ്ങരുത്, തീരെ കുറച്ച് ഭക്ഷണം കഴിക്കരുത്, തീരെ കുറച്ച് ഉറങ്ങരുത്. അതുപോലെ തന്നെ ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിക്കണം. അതൊന്നും അധികം ചലിച്ചു പോവാതെ ഇളകാത്ത ദീപനാളം പോലെ, തെളിഞ്ഞ കത്തുന്ന ദീപനാളം പോലെ ഇരിക്കണം. ശാന്തമായിരിക്കണം മനസ്സ് എന്ന് പറയും. പ്രാണായാമത്തിന് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. പ്രാണായാമം എന്ന് പറഞ്ഞപ്പോ നമ്മൾ പറഞ്ഞു ഉള്ളിലേക്ക് ശ്വാസം എടുക്കുക, കുറച്ച് സമയം അവിടെ നിർത്തുക, എന്നിട്ട് മെല്ലെ സാവധാനം പുറത്തേക്ക് വിടുക. അങ്ങനെയാകുമ്പോൾ പ്രാണനും മനസ്സും ശ്വാസവും ഒക്കെ വളരെയധികം ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. പ്രാണായാമത്തെ നിയന്ത്രിക്കുന്നതോടെ നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റും. മനസ്സിനെ നിയന്ത്രിച്ചാൽ പിന്നെ നമ്മളുടെ രഥം നേരെ ഓടിക്കോളും. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഇന്ദ്രിയങ്ങൾ ഓടിപ്പോകില്ല. അത് പറഞ്ഞു. അത് ഗീതാ മഹാത്മ്യത്തിന്റെ ആ ശ്ലോകം ഉണ്ടല്ലോ, അതില് തന്നെ ഇത് പറയുന്നുണ്ട്. ഗീതാധ്യയനശീലസ്യ പ്രാണായാമ പരസ്യ ച നൈവ സന്തി പാപാനി പൂർവജന്മകൃതാനി ച. ഗീത അധ്യയനം ചെയ്യണം, അതോടൊപ്പം പ്രാണായാമപരന്മാരാവണം. പ്രാണായാമം കൂടി ചെയ്യുകയാണെങ്കിൽ നൈവ സന്തി പാപാനി, നമ്മളെ പാപങ്ങളൊന്നും ബാധിക്കുകയില്ല. പൂർവജന്മകൃതാനിച്ച, പണ്ടത്തെ ജന്മത്തിൽ മുൻപുള്ള ജന്മങ്ങളിൽ ചെയ്തിട്ടുള്ള പാപങ്ങൾ പോലും ബാധിക്കില്ല എന്ന് ഗീതാ മഹാത്മ്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും മോഡേൺ മെഡിസിൻ ആണെങ്കിലും പല അസുഖങ്ങൾക്ക് നമ്മൾ ഡോക്ടർമാരെ കാണാൻ പോകുമ്പോൾ അവര് പറയും നിങ്ങൾക്ക് കാര്യമായിട്ട് അസുഖമൊന്നുമില്ല, സ്ട്രെസ്സാണ് എന്ന് പറയാറില്ലേ. അപ്പൊ സ്ട്രെസ് മാറ്റാനായിട്ട് അവര് സജസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യം പ്രാണായാമാണ്. നമ്മൾ കുറച്ചു നേരം മെഡിറ്റേറ്റ് ചെയ്യൂ, ധ്യാനിക്കൂ, പ്രാണായാമം ചെയ്യുന്ന ഇംഗ്ലീഷ് ഡോക്ടേഴ്സ് പോലും പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ കോളേജ്, എഞ്ചിനീയറിംഗ് കോളേജിലും മെഡിക്കൽ കോളേജിലൊക്കെ മാനേജ്മെന്റ് ക്ലാസ്സുകളിലും ഈ പ്രാണായാമത്തിന്റെ മെഡിറ്റേഷന്റെ ഒക്കെ സാധ്യതകളൊക്കെ അവർ അറിഞ്ഞ്
കുട്ടികളോട് പരിശീലിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോ നമ്മളും ഇതിൽ പറഞ്ഞതുപോലെ പറ്റില്ലെങ്കിലും കുറച്ചൊക്കെ അത് ചെയ്യുന്നത് നല്ലത് തന്നെയാണ്. ഇനി 20 തൊട്ട് 23 വരെ പിന്നെ 4 യോഗങ്ങളെ പറഞ്ഞു. അതിൽ ഏറ്റവും വിശിഷ്ടം ഭക്തി യോഗം തന്നെയാണ് എന്ന് പറഞ്ഞു. സുഖം ആത്യന്തികം യത്തത് ബുദ്ധിഗ്രാഹ്യം അതീന്ദ്രിയം വേത്തി യത്ര ന ചൈവായം സ്ഥിതഃ ചലസി തത്വതാ യം ലബ്ധ്വാ ചാപരം ലാഭം മന്യതേനാധികം തദാ യസ്മിൻ സ്ഥിതോ ന ദുഃഖേന ഗുരുണാമപി വിചാല്യതേ. ഗുരുണാമപി ദുഃഖേന, വലിയ ദുഃഖം വന്നാലും ഇങ്ങനെ നമ്മൾ ധ്യാനം കൊണ്ടും പ്രാണായാമം കൊണ്ടും ഒക്കെ സ്ഥിര മനസ്സായിട്ടുള്ളവർക്ക് വലുതായിട്ട് ബാധിക്കുകയില്ല. എത്ര വലിയ ദുഃഖത്തിലും വല്ലാതെ ഇളകുകയില്ല. പിന്നെ അനന്തമായ സുഖം അനുഭവിച്ചറിഞ്ഞിട്ടുള്ള ഈ യോഗി ഒരിക്കലും യോഗത്തിൽ നിന്നും വ്യതിചലിക്കുകയില്ല, ഒരിക്കലും ദേഷ്യപ്പെടുകയുമില്ല. ഒരിക്കൽ ഗംഗാതീരത്ത് ഒരു സന്യാസി തപസ് ചെയ്യും. ഇടയ്ക്ക് അദ്ദേഹം എണീറ്റ് നടക്കും, അങ്ങനെയൊക്കെ ചെയ്യും. പക്ഷെ ഒരിക്കലും അദ്ദേഹത്തിന്റെ മുഖത്ത് നിന്നും പുഞ്ചിരിയുമായില്ല. സദാ സന്തുഷ്ടനായിട്ടാണ് കാണുന്നത്. അപ്പൊ ഒരു കൂട്ടം ആൾക്കാർ വിചാരിച്ചു, അങ്ങനെ ഇയാൾക്ക് ദേഷ്യം വരില്ലേ, ദേഷ്യം എന്ന് പറഞ്ഞൊരു വികാരം ഇല്ലേ എന്ന് പറഞ്ഞ് 2 പേര് കൂടിയിട്ട് തർക്കിച്ചു. എന്നിട്ട് അവസാനം അവർ തീരുമാനിച്ചു, നമുക്കൊരു സൂത്രം ചെയ്യാന്ന് പറഞ്ഞിട്ട് മഹർഷി കുളിച്ചു വരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ മുഖത്ത് തുപ്പി. അപ്പൊ അദ്ദേഹം യാതൊരു ഭാവഭേദവും കൂടാതെ വീണ്ടും പോയി ഗംഗയിൽ കുളിച്ചു വന്നു. അങ്ങനെ എത്ര പ്രാവശ്യം അറിയോ? 18 പ്രാവശ്യം അവരിതന്നെ ആവർത്തിച്ചു. 18 പ്രാവശ്യം ഇദ്ദേഹം അവരെ ഒന്ന് വഴക്ക് പറയുകയോ ദേഷ്യത്തിൽ നോക്കുക പോലും ചെയ്യാതെ അദ്ദേഹം അത് തന്നെ ചെയ്തു. ഗംഗയിൽ പോയി സ്നാനം ചെയ്തു വന്നു. 18 പ്രാവശ്യം കഴിഞ്ഞപ്പോ ഈ കുട്ടികള് അദ്ദേഹത്തിന്റെ കാൽക്കൽ നമസ്കരിച്ചു. എങ്ങനെയാണ് ഇങ്ങനെ ആവാൻ പറ്റുന്നത് എന്ന് ചോദിച്ചു. പിന്നെ അവരും നേർവഴിക്ക് വന്നു. അതാണ് സ്ഥിതശ്ചലതി എന്ന് പറയുന്നത്. എന്ത് വന്നാലും വ്യതിചലിക്കില്ല. സ്വാമി വിവേകാനന്ദൻ അദ്ദേഹം അങ്ങനെ തന്നെ, നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചതല്ലേ. അപ്പോ പ്രഭുപാദര് പറയുന്നു, 2 തരം ആൾക്കാരുണ്ട്. ഗോദാസന്മാരുണ്ട്, ഗോസ്വാമിമാരുണ്ട്. ഗോ എന്ന് പറഞ്ഞാല് ഇന്ദ്രിയങ്ങൾ. ഇന്ദ്രിയങ്ങൾക്ക് ദാസനായവരെ ഒന്നും നേടാൻ പറ്റില്ല അവർക്ക്. ഗോസ്വാമിമാര്, രൂപ ഗോസ്വാമി, ധനാധന ഗോസ്വാമി എന്നൊക്കെ പറയില്ലേ, ഹരിദാസ് ഗോസ്വാമി, അങ്ങനെ കുറെ, ശുഗ ഗോസ്വാമി എന്നൊക്കെ പറയും. അവരൊക്കെ ഇന്ദ്രിയങ്ങളുടെ സ്വാമിമാരായിരുന്നു. അപ്പൊ ഇന്ദ്രിയങ്ങളുടെ നാഥനായിട്ടുള്ള ഭഗവാൻ തീർച്ചയായിട്ടും അനുഗ്രഹിക്കും. ഗുരുനാ ദുഃഖേന അപി ന വിചാല്യതേ. വലിയ ദുഃഖത്തിൽ പോലും ഇളകില്ല അവരുടെ മനസ്സ്. അതുപോലെ തം വിദ്യാത് ദുഃഖ സംയോഗ വിയോഗം യോഗ സംഹിതം സ നിശ്ചയേന യോക്തവ്യോ യോഗോ അനിർവിണ്ണ ചേതസാ സങ്കൽപ്പപ്രഭവാൻ കാമാം ത്യക്ത്വാ സർവാനശേഷത മനസൈവേന്ദ്രിയ ഗ്രാമം വിനിയമ്യ സമന്തത. ഇന്ദ്രിയ ഗ്രാമം എന്നാണ് പറഞ്ഞിരുന്നത്. ഇന്ദ്രിയങ്ങളുടെ കൂട്ടം, അതിനെ മുഴുവനായിട്ടും സംയമിക്കണം, നിയന്ത്രിക്കണം. അപ്പോൾ തന്നെ പല ഇങ്ങനെ പ്രാണായാമം വഴി പറഞ്ഞതുപോലെയുള്ള ധ്യാനം, ധാരണ, അതുപോലെ യമങ്ങള്, നിയമങ്ങള് അതൊക്കെ അനുസരിക്കുമ്പോൾ ദീർഘകാലം കൊണ്ട്, പെട്ടെന്ന് 1-2 വർഷം കൊണ്ട് പോലും പറ്റില്ല. അങ്ങനെ ചെയ്യണവർക്ക് വളരെയധികം സിദ്ധികൾ കഴിയും. 8 സിദ്ധികളാണ് സാധാരണ പ്രധാനമായിട്ട് പറയും. അണിമ, മഹിമ, ഗരിമ, ലഖിമ, പ്രാപ്തി, പ്രകമ്യ, വശിത്വം, ഈശിത്വം. ഇതാണ് 8 സിദ്ധികൾ. ഇത് പലർക്കും ഉണ്ടാവും. പക്ഷെ ഈ വലിയ വലിയ ഋഷീശ്വരന്മാര്, അവര് ആനന്ദം, സച്ചിദാനന്ദം അനുഭവിച്ചിട്ടുള്ളവർക്ക് ഇതൊന്നും വേണ്ട, ഇതൊന്നും അവര് ആഗ്രഹിക്കുക പോലും ഇല്ല. അണിമ എന്ന് പറഞ്ഞാല് ശരീരത്തിന്റെ വലിപ്പം ഏറ്റവും ചെറുതാക്കാൻ പറ്റും. ആ സിദ്ധിയൊക്കെ ഉള്ളത് കൊണ്ടാണ് ഹനുമാൻ നമ്മുടെ രാമായണത്തിൽ പഠിച്ചില്ലേ, സുരസയുടെ വായെ കൂടെ ഉള്ളിലേക്ക് കടന്നു എന്നൊക്കെ. അതാണ് അണിമ എന്ന് പറയുന്ന ഗുണം. മഹിമ എന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെ ശരീരം വലുതാക്കാൻ പറ്റുക. ഗരിമ എന്ന് പറഞ്ഞാൽ ശരീരത്തിന്റെ കനം കൂട്ടുക, വളരെ മല പോലെ ആക്കാൻ പറ്റും ശരീരം. ലഖിമ എന്ന് പറഞ്ഞാല് കനം ഏറ്റവും കുറയ്ക്കുക, തൂവല് പോലെ ആക്കാൻ പറ്റും. അവർക്കാണ് ആകാശ സഞ്ചാരം, അതുപോലെ വെള്ളത്തിന്റെ അടിയിൽ കിടക്കാൻ പറ്റും, വെള്ളത്തിന്റെ മുകളിൽ കൂടെ നടക്കാൻ പറ്റും, ആകാശത്ത് പറക്കാൻ പറ്റും.
അങ്ങനെയൊക്കെ ചെയ്യണത് ഒരു സിദ്ധി തന്നെയാണ്. പിന്നെ പറയണത് പ്രാപ്തി, വളരെ വിശേഷപ്പെട്ടതെന്ന് നമ്മൾ കരുതുന്ന, ഭൗതികര് കരുതുന്ന കുറെ കഴിവുകളൊക്കെ സ്വന്തമാക്കാൻ പറ്റും. മൃഗങ്ങളുടെ ഭാഷ പഠിക്കാൻ പറ്റും, മനുഷ്യന്മാരുടെ ഭാവി പറയാൻ പറ്റും, ചില രോഗങ്ങളൊക്കെ മാറ്റാൻ പറ്റും, പിന്നെ സ്വന്തം ഇഷ്ടപ്രകാരം അവർക്ക് ഉയരം കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ പറ്റും. അതാണ് പ്രാപ്തി എന്ന് പറയുന്നത്. ഇതൊക്കെ കൈവരുന്നാണ് പറയുന്നത്. ഈ യോഗികളായാലും യോഗാഭ്യാസം ഇതിൽ പറയുന്ന പോലെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ. പ്രകമ്യ എന്ന് പറഞ്ഞിട്ടൊരു സിദ്ധിയുണ്ട്. അത് നമുക്ക് അപ്രത്യക്ഷമാവാൻ പറ്റും, എന്താ പറയില്ലേ, കാണാതാവാൻ പറ്റും, സ്വയം ഇങ്ങനെ മറഞ്ഞിരിക്കാൻ പറ്റും. അതുപോലെ തന്നെ പരകായ പ്രവേശം, വേറൊരാളുടെ ഉള്ളില് കയറി അയാളുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ വശിത്വം എന്ന് പറയും. വശിത്വം എന്ന് പറഞ്ഞാൽ ആ ആളെ കണ്ടാൽ എല്ലാവരും വശീകരിക്കപ്പെടും. പക്ഷി മൃഗ ആദികൾ പോലും വശീകരിക്കപ്പെടും. അതാണ് നമ്മുടെ വിഭാണ്ഡക മുനി, ഋഷ്യശൃംഗന്റെ അച്ഛൻ തപസ് ചെയ്യണ സ്ഥലത്ത് അതിന്റെ ശക്തി കൊണ്ട് മൃഗങ്ങൾ പോലും യാതൊരു ഉപദ്രവവും ഉണ്ടാക്കാതെ പൂച്ചക്കുട്ടിയെ പോലെ സിംഹക്കുട്ടി നടന്നു എന്നൊക്കെ പറയും. പിന്നെ അവസാനത്തെ പ്രധാനപ്പെട്ട സിദ്ധിയാണ് ഈശിത്വം. അത് ഈശ്വരനോളം ഉയരും. അപ്പോ ഈശ്വരനാവില്ല, അത്രയ്ക്കേറെ സിദ്ധികൾ കൈവരും. പുനർജന്മം ഒക്കെ തടയാനൊക്കെ സാധിക്കും. എന്താണ് ആവുക എന്നൊക്കെ പറയാൻ പറ്റും. അപ്പോ അങ്ങനെയുള്ള ശ്രേഷ്ഠം എന്ന് തോന്നുന്ന ഈ സിദ്ധികളിൽ പോലും യോഗി താല്പര്യം കാണിക്കില്ല. അതൊന്നും എനിക്ക് വേണ്ട, എനിക്ക് ഭഗവാനെ മാത്രം മതി, ഭഗവാനോട് ചേർന്നാൽ മാത്രം മതി എന്നാണ്, ഭക്തി മാത്രം മതി എന്നാണ് യോഗിയായിട്ടുള്ള, ഭഗവാനുമായിട്ട് യോഗം വന്നിട്ടുള്ള, ചേർച്ച വന്നിട്ടുള്ള ഭക്തൻ ആഗ്രഹിക്കുക. ഒരിക്കലൊരു സന്യാസി ഉണ്ടായിരുന്നു. അയാൾ ഒരു ആശ്രമമൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ തപസ് ചെയ്യായിരുന്നു. കുറെ നേരം തപസ് ചെയ്യുമായിരുന്നു. അപ്പോ ഒരു വഴിപോക്കന്മാര് വന്നിട്ട് അദ്ദേഹത്തിന് നമസ്കരിക്കും, ചിലര് ഭക്ഷണം ഫ്രൂട്ട്സ് ഒക്കെ കൊടുക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു. ഒരിക്കൽ ഒരു വഴിപോക്കൻ നമസ്കരിക്കാൻ വന്നപ്പോ അദ്ദേഹത്തിന്റെ മുറി എന്ന് പറഞ്ഞാല് ആശ്രമത്തിന്റെ ഒരു മൂലക്കില് കുറെ ചവറുകൾ, മാലിന്യങ്ങളുടെ ഇടയില് എന്തോ മാലിന്യം എന്ന് പറഞ്ഞാൽ അങ്ങനത്തെയല്ല, ഡ്രസ്സ് എന്തൊക്കെയോ കിടക്കണതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ മിന്നണു, നല്ലോണം തിളങ്ങുന്നു. അപ്പൊ ഈ വഴിപോക്കൻ നമസ്കരിച്ച ആള് സ്വാമിജിയോട് ചോദിക്കും, ഋഷിയോട് ചോദിക്കും, എന്താണ് അത് എന്ന് ചോദിക്കും. അപ്പൊ എന്താ എനിക്കറിയില്ല, ഇതിനു മുമ്പ് നമസ്കരിച്ച ആള് തന്നതാണ്, ഞാനതങ്ങോട്ട് ഇട്ടു എന്ന് പറയും. അപ്പൊ നോക്കുമ്പോ എന്താ വിലയേറിയ ഒരു രത്നമാണ്. അപ്പൊ ഈ വഴിപോക്കൻ ചോദിച്ചു, ഞാനത് എടുക്കട്ടെ, എടുത്തോളൂ എന്ന് പറഞ്ഞു. അയാൾ അതും കൊണ്ട് ഇങ്ങനെ നടന്നുപോയി. അപ്പൊ ഇയാൾ ഇങ്ങനെ ആലോചിക്കുകയാണ്, ഇത്രയേറെ വില കൂടിയ ഈ രത്നക്കല്ല് കിട്ടിയിട്ടും അദ്ദേഹത്തിന് അത് വേണ്ട, അത് ഞാൻ ചോദിച്ചപ്പോ ഒരു വിഷമം കൂടാതെ എടുത്തോളാനാണ് പറയുന്നത്. അതിന്റെ അർത്ഥം എന്താണ്? അതിനേക്കാളും വിലയേറിയ മഹത്വമുള്ള എന്തോ ഒരു കാര്യം അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട് എന്നാണ്. വേഗം തിരിച്ചുപോയി. എന്നിട്ട് ചോദിച്ചു, അത് എന്താണ് അങ്ങേ ഇത്രയധികം ഈ ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ വസ്തു, എന്തിലാണ് അദ്ദേഹം അങ്ങ് ആനന്ദം കാണുന്നത്, എന്തിലാണ്? ഈ രത്നക്കല്ലിനെ ഒന്നും യാതൊരു മൂല്യവും കൽപ്പിക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അപ്പൊ എനിക്ക് അതിനേക്കാളും വലിയ ആനന്ദം, സച്ചിദാനന്ദത്തിൽ ഞാൻ ആറാടിക്കൊണ്ടിരിക്കുകയാണ്, എനിക്ക് എന്തിനാണ് ഈ രത്നക്കല്ല്, അതൊന്നും എനിക്ക് ആവശ്യമില്ല. അപ്പൊ അയാൾ ചോദിക്കും, എനിക്കും തരുമോ, എന്നെ കൂടെ പഠിപ്പിക്കുവോ ആനന്ദം നേടാനുള്ള വഴിയുണ്ട്? ഇദ്ദേഹം പറയും, പഠിപ്പിക്കാലോ. ആദ്യം തന്നെ ഈ രത്നക്കല്ല് കൊണ്ടുപോയിട്ട് ഗംഗയിൽ എറിഞ്ഞു കളഞ്ഞിട്ട് വരും. അങ്ങനെയാണെങ്കിൽ ഈ ഭൗതികം എന്ന് ഭൗതിക സുഖം എന്ന് നമ്മൾ ധരിച്ചിരിക്കുന്ന ഈ സുഖങ്ങൾ എറിഞ്ഞു കളഞ്ഞാലേ ആധ്യാത്മിക നിലയിലേക്ക് നമുക്ക് എത്താൻ പറ്റുള്ളൂ. പിന്നെ അയാൾ എറിഞ്ഞു കളഞ്ഞോ തിരിച്ചു വന്നോന്നൊന്നും നമുക്ക് നോക്കണ്ട. അങ്ങനെയാണ് ആ കഥ പറയണത്. പിന്നെ 25ാമത്തെ ശ്ലോകം, ശനൈശനൈരുപരമേത് ബുദ്ധ്യാധൃതി ഗൃഹീതയാ ആത്മസംസ്ഥം മനഃകൃത്വാ ന കിഞ്ചിത് അഭിചിന്തയേത്. ശനൈ ആണ് വിരമിക്കാൻ നമുക്ക് പറ്റുള്ളൂ. ഏതെന്ന്? ഈ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ മെല്ലെ മെല്ലെ നമ്മൾ വിരമിക്കണം. എന്നിട്ട് വേറൊന്നും ചിന്തിക്കാതെ ദൃഢനിഷ്ഠമായ ബുദ്ധിയോട് കൂടിയിട്ട് മനസ്സിനെ ആത്മാവില് ഉറപ്പിക്കണം. ഇതൊക്കെ യോഗത്തിന്റെ ഓരോ പടികൾ. പിന്നെ സ്ഥൈര്യത്തോടും വിശ്വാസത്തോടും കൂടി വേണം യോഗ പരിശീലനത്തിൽ ഏർപ്പെടാൻ. ഒരിക്കൽ ഇരുന്നാൽ പിന്നെ അതിൽ നിന്നും വഴി മാറുക പാടില്ല. മനസ്സിൽ തോന്നിയ ഭൗതികങ്ങളായ ആഗ്രഹങ്ങൾ ഉപേക്ഷിക്കണം.
മനസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളെയെല്ലാം നിയന്ത്രിക്കുകയും വേണം. അങ്ങനെ ക്രമേണ നമ്മൾ മനസ്സിനെ ജയിക്കുന്നതാണ്. പിന്നെ മനസ്സിന്റെ സ്വഭാവമാണ് പിന്നെ പറയുന്നത്. പ്രശാന്ത മനസംഹ്യേനം യോഗിനം സുഖമുത്തമം ഉപൈതി ശാന്തരജസം ബ്രഹ്മഭൂതം അകൽമഷം. എന്നിൽ തന്നെ മനസ്സുറപ്പിച്ച യോഗി അതീന്ദ്രിയാനത്തിന്റെ പരമകാഷ്ഠയിലെത്തുന്നു. അയാൾ രജോ ഗുണത്തിനൊക്കെ അതീതനാണ്. താൻ പരമപുരുഷനുമായി ഗുണത്തിലൊന്നാണെന്ന് മനസ്സിലാക്കുന്നതിനാൽ പൂർവകർമ്മങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്നും അയാൾ മുക്തനാവുകയും ചെയ്യുന്നു. രജോ ഗുണങ്ങള് അടക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഓടാൻ പാടില്ല. മനസ്സ് ദോഷരഹിതനായ യോഗി ബ്രഹ്മസ്വരൂപം പ്രാപിച്ച് ഉത്തമ സുഖം അനുഭവിക്കുന്നു. മനസ്സ് എങ്ങനത്തെയാണെന്ന് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു. മനസ്സ് ഇതേ കുരങ്ങന്റെ പോലെയാണ് അല്ലെ. കുരങ്ങനെ എപ്പോഴെങ്കിലും ഒരു നിമിഷം സ്വതന്ത്രമായിട്ട് ഇരിക്കാൻ പറ്റില്ല. അതെപ്പോഴും ചപലമാണത്. അതിങ്ങനെ ആടിക്കളിച്ചുകൊണ്ട് നിൽക്കും. അതുപോലെയാണ് നമ്മളുടെ മനസ്സും. മനുഷ്യന്റെ മനസ്സിൽ സാധാരണ കുരങ്ങനെ പോലെയല്ല എന്നാണ് വേദാന്തത്തിൽ പറയാം. എങ്ങനെയാണ്? സ്വതവേ ചപലനായിട്ടുള്ള കുരങ്ങനെ കള്ള് കുടിപ്പിച്ചു. കള്ള് കുടിച്ചപ്പോ അതിനെ ഒന്നും കൂടിയും ഭ്രാന്തായി. പോരാത്തതിന് അതിനെ ഒരു തേള് കുത്തി. അതും കൂടി ആയിട്ടുള്ള ആ കുരങ്ങിന് എങ്ങനെയാണോ ഇരിക്കുക, അതുപോലെയാണ് മനുഷ്യന്റെ മനസ്സ്. അപ്പൊ അതിനെ പിടിച്ചു കെട്ടാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പൊ ഉത്തമ സുഖം അനുഭവിക്കണമെങ്കിൽ ഈ രജോ ഗുണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സ് ചാടിപ്പോണ കുരങ്ങിന്റെ പോലെയുള്ള സ്വഭാവം അടക്കണം, ദോഷരഹിതനാവണം. അങ്ങനെയാണെങ്കിലാണ് ഉത്തമ സുഖം അനുഭവിക്കുക. പിന്നെ 29ാമത്തെ ശ്ലോകം. സർവഭൂതസ്ഥമാത്മാനം സർവഭൂതാനി ചാത്മനി ഈക്ഷതേ യോഗയുക്താത്മാ സർവത്ര സമദർശന. വായിക്കുമ്പോ തന്നെ നമുക്ക് അർത്ഥം അറിയാൻ പറ്റും. യോ മാം പശ്യതി സർവത്ര സർവം ച മയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സ ച മേ ന പ്രണശ്യതി. എന്നിൽ എല്ലാവരെയും കാണുക, എല്ലാവരെയും എന്നിലും കാണുക. അങ്ങനെയുള്ള ആൾ ഒരിക്കലും ഇല്ലാതാകുന്നില്ല. ഞാൻ അവർക്ക് എപ്പോഴും ലഭ്യനായിരിക്കും. ആരെ കണ്ടാലും വിദ്യാവിനയ സമ്പന്നെ ശുനി ജൈവ ഹസ്തിനി എന്നൊക്കെ പറഞ്ഞില്ല. ആരെ കണ്ടാലും അവരിൽ ഭഗവാനെ കാണണം. ഒരു യഥാർത്ഥ യോഗി സർവജീവികളിലും എന്നെ കാണുന്നു. അയാൾ സർവജീവികളെയും എന്നിലും കാണുന്നു. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവർ പരമപുരുഷനായ എന്നെ എവിടെയും കണ്ടെത്തും. അതാണ് ഭഗവാനെ എന്തും സാധിക്കും. നമ്മളുടെ മനസ്സ് ഭഗവാനെ അർപ്പിക്കുക മാത്രമേ വേണ്ടൂ. അപ്പൊ നമുക്ക് ഉത്തമമായ സന്തോഷം, ആനന്ദം, സുഖം എന്നൊന്നും പറഞ്ഞാൽ പോരാ, പരമാനന്ദം അറിയാൻ പറ്റും. ഭഗവാൻ എത്ര ശക്തിയുള്ള ആളാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കഥയിൽ കണ്ടില്ലേ, സൂചിയുടെ കുഴയിൽ കൂടെ ആനയെ കടത്താൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഭക്തന് അത് വിശ്വാസം തന്നെയാണ്. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത് കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം പറയില്ലേ. ഒന്നും സംസാരിക്കാത്ത ആളെ വലിയ വാഗ്മിയാക്കാൻ ഭഗവാന് പറ്റും. പങ്കും എന്ന് പറഞ്ഞാൽ മുടന്തൻ. മുടന്തനെ വലിയ പർവ്വതം, ലംഘയതേ ഗിരി, വലിയ പർവ്വതം തന്നെ താണ്ടാനായിട്ട് സാധിക്കും. കൃപ, അത്രയ്ക്ക് കൃപയുള്ള ഭഗവാനാണ്. നമ്മൾ ആ വഴിക്കൊന്ന് നീങ്ങുക മാത്രമേ വേണ്ടൂ. അങ്ങനെ എവിടെയും കണ്ണിന്റെ കൃഷ്ണമണിയുടെ ഉള്ളിൽ ഭഗവാനെ വെച്ചാൽ മതി. അപ്പൊ എവിടെയും കാണും. എല്ലാം ഭഗവാൻ ആയിട്ട് നമുക്ക് അനുഭവപ്പെടും. അല്ലയോ അർജുന, എല്ലാ ജീവികളെയും അവരുടെ സുഖത്തിലും ദുഃഖത്തിലും തന്നോട് സദൃശനായി കാണണം. അതാണ്. അപ്പൊ ആർക്ക് എന്ത് വിഷമം വന്നാലും ഒരു താദാത്മ്യ ഭാവത്തോടെ അത് നമ്മളുടെ കൂടെ സങ്കടമായിട്ട് അവര് കഴിയുന്ന വിധത്തില് സഹായിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അവരിലൊക്കെ ഭഗവാനെ കാണണം. നമ്മൾ ക്യൂ നിന്ന് തിരക്കി അമ്പലത്തിന്റെ ഉള്ളിൽ പോയി ആ നടയിൽ മാത്രം നിൽക്കുമ്പോ കാണണ ഭഗവാനാന്ന് വിചാരിക്കാൻ പാടില്ല. അത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്നാൽ പിന്നെ ഭഗവാനില്ല. അങ്ങനെയല്ല, എപ്പോഴും എവിടെയും ഭഗവാനുണ്ട് എന്ന് വിചാരിക്കണം. കൃതയുഗത്തില് ഒരു അമ്പലം ഉണ്ടായിരുന്നില്ല. സത്യയുഗത്തില് അമ്പലങ്ങളെ ഉണ്ടായിരുന്നില്ല. ആരെയായിരുന്നു അവർ തൊഴുന്നത്? അങ്ങോട്ടും ഇങ്ങോട്ടും മനുഷ്യന്മാരെ തന്നെയാണ് അവർ തൊഴുക. അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. അതേ സ്ഥിതിയാണ് ഇപ്പൊ ഭഗവാൻ പറയണത്. എല്ലാ മനുഷ്യന്മാരെയും ഭഗവാനായിട്ട് കാണണം. അങ്ങനെ നോക്കുമ്പോ എല്ലാത്തിലും ഉള്ള പോലെ വിഗ്രഹത്തിലുമുണ്ട്.
പിന്നെ പൂജയും കാര്യങ്ങളും പഞ്ചരാത്രിക്കൊക്കെ ചെയ്യുമ്പോൾ വിഗ്രഹത്തില് ചൈതന്യം കൂടും തീർച്ചയായിട്ടും. എന്നാലും എല്ലാ മനുഷ്യന്മാരിലും ഭഗവാനെ തന്നെ കാണണം. ഒരു ഭാഗവതത്തിൽ പറയൂലോ, ഒരിക്കൽ ഭോജനത്തിന് കാട്ടില് ഇവരെല്ലാവരും കൂടി പോയതാണ് പശുക്കുട്ടികളെയൊക്കെയും കൊണ്ട്. അപ്പൊ കുറച്ചു കഴിഞ്ഞപ്പോ കൃഷ്ണനും ബലരാമനും വിശന്നു, കൃഷ്ണന് വിശന്നു. അപ്പൊ കൃഷ്ണൻ പറഞ്ഞു, ദേ കുറച്ചപ്പുറത്ത് ബ്രാഹ്മണന്മാര് പൂജ നടത്തുന്നുണ്ട്, അതിന് യജ്ഞത്തിന് പായസവും അപ്പവും കുറെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ പോയിട്ട് മറ്റു ഗോപക്കുട്ടികളോട് പറഞ്ഞു, പോയിട്ട് അവരോട് പറയൂ, കൃഷ്ണൻ ചോദിക്കുന്നുണ്ട്, കുറച്ച് പ്രസാദം തരൂ, വിശക്കുന്നു എന്ന് പറയാൻ പറയും. അങ്ങനെ ഗോപക്കുട്ടികൾ പോയിട്ട് പറയുമ്പോ ഇവരെന്താ പറയാ, ഇത് പൂജ കഴിഞ്ഞിട്ടില്ല, ഞങ്ങളിവിടെ യജ്ഞം ചെയ്യാണ്, അത് കഴിയട്ടെ എന്നിട്ടേ തരാൻ പറ്റുള്ളൂ എന്ന്. അപ്പൊ തിരിച്ചു വന്നപ്പോ കൃഷ്ണൻ പറഞ്ഞു, എന്നാ നിങ്ങളൊരു കാര്യം ചെയ്യൂ, അതിന്റെ അടുത്ത് തന്നെ അവരുടെ ഭാര്യമാര് താമസിക്കുന്നുണ്ടാവും, അവരോട് പോയി ചോദിക്കൂ എന്ന് പറയും. അവര് കുറെ അധികം അറിവോ ഈ പൂജകൾ ചെയ്തിട്ടുള്ള പരിചയമോ ഒന്നുമില്ല, അവർ സാധാരണ വീട്ടമ്മമാരാണ്. പക്ഷെ അവർക്ക് കൃഷ്ണനെ നന്നായിട്ട് അറിയാം. കൃഷ്ണൻ ജീവനോട് ഇരുന്ന കാലമാണല്ലോ അത്. അപ്പൊ അവര് പോയിട്ട് ചോദിക്കും, ഭഗവാൻ എന്ന് പറയില്ലേ, ഭഗവാനാന്ന് ഈ കുട്ടികൾക്കും അറിയില്ലല്ലോ, കൃഷ്ണന് വിശക്കുന്നുണ്ട്, എന്തെങ്കിലും ഭക്ഷണം തരാൻ പറഞ്ഞു. അത് കേട്ടപ്പോഴേക്കും അവർക്ക് സന്തോഷമായി. ചതുർവിധ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഈ കുട്ടികളുടെ പിന്നാലെ അവര് തന്നെയാണ് ചോദിച്ചത്, അവര് തന്നെയാണ് തിരിച്ചു കൊണ്ടുവന്നത്, ഭഗവാന്റെ അടുത്തേക്കൊക്കെ കൊണ്ടുവന്ന് വിളമ്പി. അങ്ങനെ അവർക്ക് വളരെയധികം അവരുടെ ആ മനസ്സിന്റെ തിളക്കവും സന്തോഷവും കണ്ടപ്പോഴാണ് ആ ബ്രാഹ്മണന്മാര് തിരിച്ചറിഞ്ഞത് എന്താണ് ചെയ്യേണ്ട കാര്യം എന്നുള്ളത്. അപ്പൊ ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി എന്ന് പറയുന്നുണ്ട്. എല്ലാ ഭൂതങ്ങളിലും, മരങ്ങളിലും ചെടികളിലും പോലും ഈശ്വരൻ നമ്മളുടെ അമ്മയായിട്ടും അച്ഛനായിട്ടും ഭഗവാൻ തന്നെയാണ് ജീവിക്കുന്നത് ഉള്ളത്. അതുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുമ്പോ പറയില്ലേ, ത്വമേവ മാതാ ച പിതാ ത്വമേവ ത്വമേവ ബന്ധുശ്ച സഖാ ത്വമേവ ത്വമേവ വിദ്യാദ്രവിണം ത്വമേവ ത്വമേവ സർവം മമ ദേവദേവ. ഭഗവാൻ അമ്മയുടെയും അച്ഛന്റെയും പോലെ സർവ്വതും ഭഗവാന്റെ മക്കളാണ്. പിന്നെ 33 തൊട്ട് 36 വരെയുള്ള ശ്ലോകങ്ങള് പ്രക്ഷുബ്ധമായ മനസ്സിനെ നിയന്ത്രിക്കേണ്ടതിന്റെ ആവശ്യകത. അർജുനന് സംശയം വരികയാണ്. ശ്രദ്ധിക്കുന്ന ഭക്തൻ എപ്പോഴും സംശയങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. എന്താണ് അതങ്ങനെ എന്ന് ഭഗവാനോട് ചോദിക്കുകയാണ്. അത്രയും ശ്രേഷ്ഠനായിട്ടുള്ള ഒരു ഗുരുവിനെ കിട്ടിയിട്ടുണ്ടല്ലോ. അതാണ് മനസ്സിന്റെ നിയന്ത്രണം നിസ്സംശയമായും ബുദ്ധിമുട്ടുള്ള ഒരു പ്രക്രിയയാണ്. എന്നിരുന്നാലും അതെങ്ങനെ ചെയ്യണം എന്നാണ് അർജുനന്റെ സംശയം. അർജുനൻ എത്രയോ ഏകാഗ്രതയുള്ള ആളാണ്. പണ്ട് ദ്രോണാചാര്യര് പഠിപ്പിക്കുമ്പോ തന്നെ 100 പേര് കൗരവരുണ്ട്, 5 പേര് പാണ്ഡവരുണ്ട്, അശ്വത്ഥാമാവുണ്ട്, അങ്ങനെ ഒരുപാട് കുട്ടികളെ ഒരുമിച്ചാണ് പഠിപ്പിച്ചിരുന്നത്. അപ്പോഴും അദ്ദേഹം തിരിച്ചറിഞ്ഞു, ഒരു ശിഷ്യന്റെ, ഇപ്പൊ ക്ലാസ്സിലെ മിടുക്കനായ ഒരു കുട്ടിയെ ടീച്ചർ തിരിച്ചറിയില്ലേ, അതുപോലെ അർജുനന്റെ മഹത്വം, അർജുനന്റെ ഏകാഗ്രത, പഠിപ്പിക്കുന്നത് അങ്ങനെ തന്നെ മനസ്സിലാക്കാനുള്ള കഴിവ് ആചാര്യൻ അന്നേ തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അർജുനനെ വളരെയധികം ദിവ്യമായിട്ടുള്ള വിദ്യകളൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരിക്കൽ അങ്ങനെ അമ്പെയ്ത് മത്സരം വെച്ചു. അപ്പൊ മരത്തിന്റെ മുകളിലിരിക്കുന്ന കിളിയെ അമ്പെയ്യാൻ പറഞ്ഞു. എല്ലാ ആൾക്കാർക്കും എന്താണ് കാണുന്നത് എന്ന് ദ്രോണാചാര്യര് ചോദിച്ചു. അപ്പൊ ഓരോരുത്തർ പറഞ്ഞു, ആകാശത്തിന്റെ താഴത്ത് മരം കാണുന്നുണ്ട്, മരത്തിന്റെ ചില്ല കാണുന്നുണ്ട്, മരത്തിന്റെ ഇലകളുടെ ഇടയിൽ കിളി ഇരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പൊ അർജുനൻ മാത്രം പറഞ്ഞു, അങ്ങ് കണ്ണിലേക്ക് അമ്പെയ്യാനാണ് പറഞ്ഞത്. ഉണ്ടാക്കി വെച്ചിട്ടുള്ള കിളിയാണ് കേട്ടോ, കിളിയുടെ പ്രതിമയാണ്, അങ്ങനെ വട്ടം തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ കണ്ണ് മാത്രമാണ് ഞാൻ കാണുന്നത്. അപ്പൊ അത്രയ്ക്കധികം ശ്രദ്ധാവാനാണ് അർജുനൻ. അപ്പൊ ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം എന്നല്ലേ അർജുനൻ. അതുകൊണ്ടാണ് കൂടുതൽ കൂടുതൽ വ്യക്തമാവാൻ വേണ്ടിയിട്ട് സംശയങ്ങൾ ചോദിക്കുന്നത്. ഇത് പലർക്കും അറിയുന്നുണ്ടാവും, കിരാതാർജുനീയമാണത്. അർജുനന്റെ കുറച്ചെങ്കിലും അഹങ്കാരമുണ്ടോ അതും കൂടെ മാറ്റട്ടെ എന്ന് വിചാരിച്ചിട്ട് പരമശിവൻ തന്നെ ഒരു ചണ്ടാലനായിട്ട്, കിരാതനായിട്ട്, കാട്ടാളനായിട്ട് വരുന്നതാണ്. എന്നിട്ടൊരു പന്നി അമ്പെയ്യുമ്പോ ഞാനാണ് അമ്പെയ്തത് എന്ന് കിരാതൻ പറയും, അല്ല ഞാനാണ് അമ്പെയ്തത് എന്ന് അർജുനൻ പറയും. രണ്ടാളും കൂടി കഠിനമായിട്ടുള്ള ഘോരമായിട്ടുള്ള യുദ്ധമാണ്. അപ്പോഴാണ് കാട്ടാളത്തിയായിട്ടുള്ള ശ്രീപാർവതി
ഓടി വന്നിട്ട് അയ്യോ എന്താ കാണിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ശിവനോട് ശരിക്കുള്ള രൂപം കാണിച്ചു കൊടുക്കാൻ പറയണതും അർജുനന് അനുഗ്രഹിച്ച് ദിവ്യമായ അസ്ത്രങ്ങൾ കൊടുക്കുന്നതും ഭഗവാന്റെ മേല് കൊണ്ടിട്ടുള്ള അസ്ത്രങ്ങൾ മുഴുവനും പൂക്കളായി മാറുന്നതും ഒക്കെ ആയിട്ടുള്ള കഥയില്ലേ, അതാണിത്. അങ്ങനെ വളരെ വിശേഷപ്പെട്ട ജ്ഞാനമൊക്കെ ഉള്ള ആളാണ് ഈ അർജുനൻ. അതുപോലെ തന്നെ ഇത് നരനും നാരായണനുമായിട്ടുള്ള മഹർഷിമാരാണ്. ധർമ്മദേവന്റെ അല്ലെങ്കിൽ യമന്റെ മക്കളായിട്ട് ജനിച്ചതാണ് ഇവര്. മൂർത്തി എന്ന് പറയുന്ന ഭാര്യക്കും യമനും കൂടി ഉണ്ടായ ഭഗവാൻ തന്നെയാണ്, ഭഗവാന്റെ അവതാരം തന്നെയാണ്. നരനായിട്ടും നാരായണനായിട്ടും ഒരുമിച്ച് ജനിച്ച രണ്ടുപേരാണ് അവര്. പോണ വഴിക്ക് മാർക്കണ്ഡേയ മുനി അവരെ നമസ്കരിക്കുന്നതും അനുഗ്രഹം വാങ്ങുന്നതുമാണ് ഈ ചിത്രം. അപ്പൊ അങ്ങനെയുള്ള അർജുനനാണ്, അതിലെ നരനാണ് ഇപ്പോ അർജുനനായിട്ട് ജനിച്ചിട്ടുള്ളത്. ആ അർജുനനാണ് മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ലല്ലോ കൃഷ്ണ എന്ന് പറയുന്നത്. അർജുന ഉവാച യോ അയം യോഗസ്ത്വയാ പ്രോക്ത സാമ്യേന മധുസൂദന ഏതസ്യാഹം ന പശ്യാമി ചഞ്ചലത്വാത് സ്ഥിതിം സ്ഥിര. മനസ്സിങ്ങനെ ചഞ്ചലമായിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഭഗവാനെ ഞാൻ ചെയ്യേണ്ടത്? ചഞ്ചലം ഹിമന കൃഷ്ണ, അത് പ്രധാനപ്പെട്ട എപ്പോഴും പറയണ ഒരു ശ്ലോകാണ്. ചഞ്ചലം ഹിമന കൃഷ്ണ പ്രമാധി ബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവ സുദുഷ്കരം. വായു എന്ന് പറഞ്ഞാൽ കാറ്റ്. കാറ്റിനെ പിടിച്ചു കെട്ടാൻ വല്ലവർക്കും പറ്റുമോ? പറ്റില്ല. അപ്പൊ കാറ്റിനെ വേണമെങ്കിൽ പിന്നെയും പിടിച്ചു കെട്ടാം, മനസ്സിനെ പിടിച്ചു കെട്ടുക എന്ന് പറഞ്ഞാൽ അത് എളുപ്പമല്ല. ഭഗവാനെ എപ്പോഴും ഭഗവാൻ പറയുന്നുണ്ടല്ലോ മനസ്സിനെ നിഗ്രഹിക്കണം, മനസ്സിൽ വരുന്ന ചിന്തകളെ മാറ്റണം എന്ന്. പക്ഷെ എനിക്ക് ശ്രമിച്ചിട്ടും അതിന് പറ്റുന്നില്ല. വായുവിനെ പിടിച്ചു കെട്ടുന്നതാണ് കൂടുതൽ എളുപ്പം എന്നാണ് ഞാൻ വിചാരിക്കുന്നത് എന്ന് പറയുന്നത്. പണ്ട് നാറാണത്ത് ഭ്രാന്തൻ എന്ന് പറഞ്ഞിട്ടൊരു, ഭ്രാന്തനല്ല അദ്ദേഹം, ജ്ഞാനിയാണ്, മഹാജ്ഞാനിയാണ്. ഇങ്ങനെ നടക്കാണ്. മനസ്സിലായില്ല എന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കായിരുന്നു കുറെ ദിവസം. അപ്പൊ ആൾക്കാർ ചോദിക്കും എന്താ മനസ്സിലാവാൻ? ഞാൻ എപ്പോഴും പറയും മനസ്സിലായി. പിന്നെ കുറെ ദിവസം കഴിഞ്ഞപ്പോ മനസ്സിലായി എന്ന് പറയാൻ തുടങ്ങി. അപ്പൊ എന്താണ് നിങ്ങൾ ഇങ്ങനെ പറയണത് ചോദിച്ചപ്പോ പറഞ്ഞു, എനിക്ക് ഇതൊന്നും മനസ്സിലായില്ല. ഈ ലോകത്തിന്റെ നിയമങ്ങൾ എന്തൊക്കെയാണ്, ഇതിന്റെയൊക്കെ അടിസ്ഥാന തത്വം എന്നുള്ള കാര്യം എനിക്ക് എത്ര ശ്രമിച്ചിട്ട് മനസ്സിലാവണില്ലല്ലോ എന്നപ്പോ അർജുനൻ പറഞ്ഞില്ലേ, അതുപോലെ പറയാൻ. അപ്പൊ ഇപ്പൊ മനസ്സിലായി എന്ന് പറഞ്ഞത് എന്താ? ഞാൻ ഇനി ശ്രമിക്കുന്നില്ല, എന്നെ കൊണ്ട് പറ്റില്ല എന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയാൻ. അതുപോലെ അത് അദ്ദേഹം ഭ്രാന്തനൊന്നുമല്ല, വലിയ ജ്ഞാനിയാണ്. അദ്ദേഹത്തിന് അമ്പലമൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ. പ്രമാധി ഫലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായുര. അതിനെ മനസ്സിനെ നിഗ്രഹിക്കുക, ഇല്ലാതാക്കുക. മനസ്സ് എന്ന് പറഞ്ഞാൽ ചിന്തകളുടെ ഒരു കൂട്ടാണല്ലോ. അതിനെ ഇല്ലാതാക്കുന്നത് വായുവിനെ പിടിച്ചു കെട്ടണേക്കാളും ബുദ്ധിമുട്ടാണ് പറയുന്നു. ഇത് പ്രധാനപ്പെട്ട ശ്ലോകമാണ്. സാധാരണക്കാരുടെ പ്രതിനിധിയായിട്ടാണ് ഇവിടെ അർജുനൻ പറയുന്നത്. ചോദിക്കുകയാണ്, സംശയം നമുക്ക് വേണ്ടിയിട്ടാണ്. മനസ്സ് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതാണ്, ബലമേറിയതുമാണ് കൃഷ്ണ. അതിനെ പിടിച്ച് നിയന്ത്രിക്കാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എന്താണ് ഞാൻ ചെയ്യേണ്ടത് ചോദിക്കണം. കാറ്റിനെ പിടിച്ചു കെട്ടാൻ ബുദ്ധിമുട്ടാണല്ലോ. അപ്പോ ശ്രീ ഭഗവാനുവാച, ഭഗവാൻ അതിന്റെ ഉത്തരം പറയാണ്. ശ്രീ ഭഗവാനുവാച അസംശയം മഹാബാഹോ മനോ നിഗ്രഹം ചലം അഭ്യാസേന തു കൗന്ദേയ വൈരാഗ്യേന ച ഗൃഹ്യതേ. നീ പറഞ്ഞത് വളരെ ശരിയാണ്. മഹാബാഹോ, നിന്റെ ബാഹുക്കൾക്ക് വളരെയധികം ശക്തിയുണ്ട്, നീ കൈക്കരുത്തുള്ളവനാണ്. അതുപോലെ തന്നെ നിന്റെ മനസ്സിനും കരുത്തുണ്ടാവട്ടെ വിചാരിച്ചിട്ട് അത് ഓർമ്മിപ്പിക്കുകയാണ് ഭഗവാൻ. അസംശയം മഹാബാഹോ, അർജുന നിന്റെ ചോദ്യം ആയുവിനെ പിടിച്ചു കെട്ടണെ പോലെ തന്നെ അതിനേക്കാളും ബുദ്ധിമുട്ടാണ് മനസ്സിനെ നിയന്ത്രിക്കാൻ എന്നുള്ള ഈ കാര്യം അസംശയം ശരി തന്നെയാണ്, ഒരു സംശയവും ഇല്ല അതിൽ. മനോനിഗ്രഹം ചലം, മനസ്സിനെ നിയന്ത്രിക്കുക, നിശ്ചലമാക്കുക എന്നുള്ള കാര്യം വളരെ ബുദ്ധിമുട്ടാണ്. നീ പറഞ്ഞത് വളരെ ശരിയാണ്. പക്ഷേ അഭ്യാസേനാതു കൗന്ദേയ വൈരാഗ്യേന ച ഗൃഹ്യതേ, നിത്യം അഭ്യസിക്കുന്നത് കൊണ്ട് അത് സാധിക്കുന്നത് തന്നെയാണ്. ഒരു സംശയവും അതിൽ വേണ്ട.
നിത്യാഭ്യാസി എന്താ ചെയ്യാ? നിത്യാഭ്യാസി ആനയെ എടുക്കും എന്നാണ് പറയാ അല്ലെ. അപ്പോ ആനയെ എടുക്കാൻ, അതുപോലെ തന്നെ സർക്കസുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, ഒരു കനം കുറഞ്ഞ ഒരു കമ്പി ഇങ്ങനെ നീട്ടിക്കെട്ടിയിട്ട് അതിന്റെ മുകളിൽ കൂടെ നടക്കണ കണ്ടിട്ടില്ലേ? എത്ര കാലത്തെ അഭ്യാസം കൊണ്ടായിരിക്കും അത് സാധിച്ചിട്ടുണ്ടാവുക. അതുപോലെ ഊഞ്ഞാലാടുന്നതും എല്ലാതും. അപ്പൊ അത് എന്ത് കാര്യം ഉണ്ടെങ്കിലും അങ്ങനെ അഭ്യാസം കൊണ്ട്, പരിശീലനം നിരന്തരമായിട്ടുള്ള, പല പ്രാവശ്യം തോറ്റാലും വീണ്ടും വീണ്ടും അഭ്യസിച്ചാൽ മാത്രമേ മുന്നേറാൻ പറ്റുള്ളൂ. അത് മാത്രം പോരാ, വൈരാഗ്യം കൂടി വേണം. വൈരാഗ്യം എന്ന് പറഞ്ഞാൽ ദേഷ്യമല്ല, വിരാഗം, പോയ രാഗം, ഒന്നിനോടും അറ്റാച്ച്മെന്റ് ഇല്ലാതിരിക്കുന്ന അവസ്ഥയാണ് വൈരാഗ്യം എന്ന് പറയുന്നത്. രാഗം ഇല്ലാത്ത അവസ്ഥ. അങ്ങനെ ആയാലേ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുള്ളൂ. അഭ്യാസം, വൈരാഗ്യം, ഇന്ദ്രിയ നിയന്ത്രണം പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും സാധിക്കാവുന്നതാണ്. എത്രയോ ഋഷിമാര് അത് സ്ഥാപിച്ചു തന്നിട്ടുള്ളത് തന്നെയാണ്. 30. മനോനിയന്ത്രണം ഇല്ലാത്തവന് ആത്മസാക്ഷാത്കാരം പ്രയാസമേറിയതാണ്. മനസ്സിനെ കീഴടക്കി വീണ്ടും വിധത്തിൽ ശ്രമിക്കുന്നവനാകട്ടെ അത് വിജയം നിശ്ചയമാണ് താനും. ബുദ്ധിമുട്ടി ശ്രമിച്ചിട്ടേ അത് സാധിക്കുള്ളൂ. ഭൗതിക സുഖങ്ങളിൽ മനസ്സ് മുഴുകിയിരിക്കുമ്പോൾ യോഗാനുഷ്ഠാനത്തിന് യത്നിക്കുന്നത് മുകളിൽ വെള്ളം ഒഴിച്ചുകൊണ്ട് ചുവട്ടിൽ തീ കൊളുത്താൻ പാടുപെടുന്നത് പോലെയാണ്. മനോനിയന്ത്രണമില്ലാത്ത യോഗാനുഷ്ഠാനം സമയം പാഴാക്കലല്ലാതെ മറ്റൊന്നുമല്ല. പ്രഭുപാദര് പറയണതാണിത്. അതായത് മനസ്സ് ഏകാഗ്രമാവാതെ അഭ്യാസവും വൈരാഗ്യവും ഉണ്ടായിട്ട് കാര്യമില്ല. ആദ്യം മനസ്സിനെ നിയന്ത്രിക്കണം. അല്ലെങ്കിൽ എങ്ങനെയാണ് ഭൗതിക കാര്യങ്ങളിലേക്ക് മനസ്സ് ഓടുമ്പോ യോഗ അഭ്യാസം ചെയ്യാനും സാധിക്കില്ല. മുകളിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഒഴിക്കുക, എന്നിട്ട് താഴത്ത് തീ കത്തിക്കാൻ ശ്രമിക്കുക. അതുപോലെ ആയിരിക്കും ആ കാര്യം എന്ന് പറയും. പിന്നെ 36-ാമത്തെ ശ്ലോകം. അസംയതാത്മനാ യോഗ ദുഷ്പ്രാപ ഇതി മേ മതി വശ്യാത്മനാത്തു യതൈതാ ശക്യോ അവാപ്തും ഉപായത ഇതി മേ മതി. ഇതാണ് എന്റെ അഭിപ്രായം. മതി എന്ന് പറഞ്ഞ അഭിപ്രായം. മനസ്സിനെ വശപ്പെടുത്താത്തവന് യോഗം അസാധ്യം എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. അതാണ് പ്രഭുപാദര് പറഞ്ഞത്. അതിനുവേണ്ടി സമയം പിന്നെ കളയേണ്ട ആവശ്യമില്ല, വേറെ വഴികൾ നോക്കിയാൽ മതി. എന്നാൽ മനസ്സിനെ വശത്താക്കി ശരിയായ പ്രയത്നം കൂടി ചെയ്താല് യോഗപ്രാപ്തി സാധ്യമാണ്, ഒരു സംശയവും ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ വീണ്ടും നമ്മൾ പഠിച്ചിട്ട് ഒരു പുഴുവിനെ കണ്ടിട്ടില്ലേ? പുൽച്ചാടി, ഒരു പ്രാണി ഒരു പുല്ലിന്റെ എതളുമ്പെന്ന് വേറൊരു എതളുമ്പിലേക്ക് ചാടും. അത് എന്നിട്ട് അത് പിടികിട്ടിയിട്ട് എങ്ങനെ വളഞ്ഞു പോണ ഒരു പുഴു. അപ്പൊ ഈ മനസ്സിനെ വിട്ടാലേ നമുക്ക് ആധ്യാത്മികതയെ പിടിക്കാൻ പറ്റുള്ളൂ. വിട്ടിട്ടാണ് അതിങ്ങനെ മുന്നോട്ട് പോകാൻ. നല്ല രസമാണ് അത് കാണാനായിട്ട്. 37, 38, 39 ഒരുമിച്ചാണ് ശ്ലോകങ്ങൾ. വിജയിക്കാത്ത അതീന്ദ്രിയവാദികൾക്ക് എന്ത് സംഭവിക്കുന്നു? ഇവിടെ അർജുനൻ ഇങ്ങനെ സംശയം ചോദിക്കുന്നു, ഭഗവാൻ ഉത്തരം പറയുന്നു. അതാണ് അർജുന ഉവാച അയതി ശ്രദ്ധയോപേദായോഗാചലിത മാനസ അപ്രാപ്യ യോഗ സംസിദ്ധിം കാഗതിം കൃഷ്ണ ഗച്ഛതി. ഇങ്ങനെയൊക്കെ കുറെ ശ്രമിച്ചു, എന്നിട്ടും കുറെ കഴിയുമ്പോ അതില് മടുപ്പ് വരികയാണ്. എന്നിട്ട് ഒരു അർദ്ധവിരാമം എന്ന് പറഞ്ഞിട്ട് ഒരു പുസ്തകമുണ്ട് തിക്കോടിയന്റെ. കുറെ അധികം ശ്രമിച്ചു, കുറെ നാള് സന്യാസിയായിട്ടൊക്കെ ഇരുന്നു. പക്ഷെ പിന്നീട് പെട്ടെന്ന് ചില കാരണങ്ങൾ കൊണ്ട് അത് നിർത്തിയിട്ട് അർദ്ധവിരാമം ഇട്ടിട്ട് പോരേണ്ടി വരികയാണ്. അതുപോലെയുള്ള ആൾക്കാരെയാണ് അർജുനൻ ഇവിടെ ചോദിക്കുന്നത്. വിജയിക്കാത്ത അതീന്ദ്രിയവാദിക്ക് എന്ത് സംഭവിക്കും? ശ്രദ്ധയോടു കൂടിയവനും ചിത്തം ഭഗവാനിൽ വരുത്താൻ കഴിയാത്തവനും യോഗം അഭ്യസിച്ചു കൊണ്ടിരിക്കെ പക്വത വരാത്തത് നിമിത്തം മനസ്സ് മറ്റു വിഷയങ്ങളിൽ പെട്ട് യോഗഭ്രഷ്ടനാകാൻ ഇട വന്നു പോയവനും എന്ത് ഗതി പ്രാപിക്കും? ഇല്ലത്തുനിന്ന് പോരുകയും ചെയ്തു, അമ്മ തെറ്റിയിട്ടും ഇല്ല എന്ന് പറയില്ലേ, അങ്ങനത്തെ ഗതി ഉള്ള ആൾക്കാർക്ക് എന്താണ് ഉണ്ടാവുക? ഇപ്പൊ ഒരു മാരത്തോൺ ഓട്ടൊക്കെ ആണെങ്കിൽ 1 ലക്ഷക്കണക്കിന് ആൾക്കാർ അതിൽ പങ്കെടുക്കും. കുറെ ദൂരം ചെല്ലുമ്പോഴേക്കും അതിങ്ങനെ ആയിരങ്ങളായിട്ട് കുറയും. കുറെ അധികം കിലോമീറ്ററുകൾ ഓടണം. പിന്നെയും കുറെ ദൂരം ചെല്ലുമ്പോൾ 100 ആളാവും. പിന്നെ അങ്ങനെ ലക്ഷ്യത്തിലേക്ക് എത്തും തോറും വളരെ കുറഞ്ഞു മാരത്തോൺ ഓട്ടം അങ്ങനെയാണ്. അങ്ങനെ ഒരുപാട് ആൾക്കാർ അതിൽ പിൻവാങ്ങും. അങ്ങനെ ഇതും ഒരു മാരത്തോൺ ഓട്ടം തന്നെയാണ് ഈ യോഗ പ്രാക്ടീസ് ചെയ്യണത്. യോഗം
ഭഗവാൻ പറയണ യോഗത്തില് മുന്നേറുക എന്നുള്ളത്. അപ്പോ കുറെ ദൂരം പോയിട്ട് കുറച്ച് പ്രാവശ്യമൊക്കെ അങ്ങനെ ചെയ്തിട്ട് തിരിച്ചു വരുന്ന ആൾക്കാരുണ്ട്, തിരിച്ച് ഭൗതികതയിലേക്ക് വരുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർക്ക് എന്താണ് സംഭവിക്കുക? അവര് നിലം പതിക്കോ, ഒന്നും ഒരു കാര്യവുമില്ലാതെ സമയം കളഞ്ഞോന്ന് വരുമോ എന്ന് ചോദിക്കും. കച്ചിന്നോ ഭയ വിഭ്രഷ്ട ചിന്നാഭ്രം ഇവ നശ്യതി അപ്രതിഷ്ഠോ മഹാബാഹോ വിമൂഢോ ബ്രഹ്മണപതി. മഹാബാഹോ, ഭഗവാനെ വിളിക്കാൻ ഇവിടെ. ബ്രഹ്മമാർഗത്തിൽ നിന്നും പതിക്കുന്നവൻ ലൗകിക ജീവിതത്തിലും ആധ്യാത്മിക ജീവിതത്തിലും ഒരുപോലെ വഴുതി വീഴും. കാറ്റിൽപ്പെട്ട് ചിഹ്നമായ മേഘം പോലെ നശിച്ചു പോവോ എന്ന് ചോദിക്കണം. എന്താ ഇവിടെ ഇരിക്കണ ഈ മുനി വിശ്വാമിത്രനാണ്. കുറെ അധികം സുന്ദരിമാര് വന്നിട്ട് ആക്കുമ്പോ തപസ്സിന്നൊക്കെ കണ്ണ് തുറന്നു നോക്കുമ്പോ കുറെ സുന്ദരിമാരെ കണ്ടു. അപ്പൊ ആ വഴിക്ക് പോയി ചിന്ത. പോയില്ലേ, ഇത്ര സമയം ചെയ്ത തപസ്സൊക്കെ വെറുതെ ആയി പോയില്ലേ. അതുപോലെ തന്നെയാണ് മേഘം. ചിലപ്പോ ഒരു കൊച്ചു മേഘം വലിയ മേഘത്തിൽ നിന്ന് വിട്ടുപോരും. പിന്നെ അതിങ്ങനെ കാറ്റത്ത് പോയി അതിന്റെ അപ്പുറത്തെ മേഘത്തിൽ ചെന്ന് ചേരാനായിട്ട് ശ്രമിക്കും. പക്ഷെ അതിന്റെ ഇടയിൽ പിന്നെ അതിനെ കാണാതാവും. അങ്ങനെയാവോ? ഹേ മഹാബാഹോ കൃഷ്ണ, അങ്ങനെ അതീന്ദ്രിയതയുടെ മാർഗത്തിൽ നിന്നും ഭ്രഷ്ടനായി തീർന്ന ഒരാൾ ഛിന്ന ഭിന്നമായി പോയ മേഘത്തെ പോലെ, അവിടെയും ഇല്ല ഇവിടെയും ഇല്ല എന്നുള്ള പോലെ നശിച്ചു പോവോ എന്ന് ചോദിക്കുന്നു അർജുനൻ. ഏതന്മേ സംശയം കൃഷ്ണ ഛേത്തും അർഹസ്യ ശേഷത ത്വധന്യ സംശയസ്യാസ്യ ചേതാ ന ഹ്യുപപദ്യതേ. അവിടെ നല്ലാതെ ത്വധന്യ, എന്റെ ഈ സംശയത്തിന് ഉത്തരം പറയാൻ ന ഹി ഉപപദ്യത, വേറെ ആരുമില്ല ഭഗവാനെ. അതുകൊണ്ട് എന്റെ ഈ സംശയം, ഏതന്മേ സംശയം ഛേത്തും, ഛേദിച്ചു തരൂ, എനിക്ക് ഉത്തരം പറഞ്ഞു തരൂ എന്ന് പറയുന്നു. യോഗഭ്രഷ്ടന് എന്ത് സംഭവിക്കും എന്നുള്ളതാണ് ചോദ്യം. കുറെ കാലം യോഗം ചെയ്തു, മുന്നേറാൻ ആഗ്രഹിച്ചു, പക്ഷെ സാധിച്ചില്ല. അങ്ങനെയുള്ള ആൾക്ക് എന്താണ് സംഭവിക്കുന്നത്? ഭഗവാൻ ഉത്തരം പറയാണ് ഇവിടെ. പണ്ടൊരു സന്യാസി ഉണ്ടായിരുന്നു, ഹിമാലയത്തില് തപസ് ചെയ്യാനായിട്ട് പോയതാണ് അയാൾ. അവിടെ പോയിട്ട് ഒരു ഗുരുവിനെ കാണണം എന്ന് പറഞ്ഞ് ഇങ്ങനെ കുറെ നടന്ന് അവസാനം അയാൾക്കൊരു ഗുരുവിനെ കിട്ടി. അപ്പൊ ഗുരു പറഞ്ഞു കൊടുത്തു, ഇതാ ഈ സ്ഥലത്തിരുന്നോളൂ, ഇവിടെ ഇരുന്നിട്ട് കാര്യമായിട്ട് ഭഗവാന്റെ പാദമൂലങ്ങൾ മാത്രം അങ്ങനെ മനസ്സിൽ ചിന്തിച്ചോളൂ, ശ്രദ്ധ നാസാഗ്രത്തിലേക്ക് കൊണ്ടുവന്നോളൂ, അങ്ങനെയുള്ള എല്ലാ കാര്യവും പ്രാണായാമം ചെയ്യണം, അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്തു. അതൊക്കെ ചെയ്തതാണ് അദ്ദേഹം. ഒരു വിധം ഇങ്ങനെ ജ്ഞാനിയായി യോഗിയായി വരുമ്പോഴേക്കും എന്താണ്ടായി അറിയോ? അയാളുടെ ഗുഹയുടെ ഉള്ളിൽ ഒരു എലി കടന്നു. എലിയുടെ ശല്യം ഇയാൾക്ക് ബുദ്ധിമുട്ടായി തുടങ്ങി. എലിയെ എന്താ ചെയ്യാ തന്നെയുള്ളൂ. അപ്പൊ ഇങ്ങനെ ആലോചിച്ചപ്പോ വിചാരിച്ചു, എലിയുടെ ശത്രുവായിട്ടുള്ള പൂച്ചയെ വളർത്താം. അങ്ങനെ ഇവിടുന്ന് ഒരു പൂച്ചയെ കൊണ്ടുവന്നു. പിന്നെ എലി ഇല്ലാണ്ടായി. പൂച്ചയുടെ മ്യാവു മ്യാവു എന്ന് കരഞ്ഞ് അതിന് വിശക്കണേന് എന്താ ചെയ്യാ ആലോചിച്ച് പൂച്ചയ്ക്ക് പാലാണ് ഇഷ്ടം എന്നറിയാം. അങ്ങനെ ഒരു പശുവിനെ കൊണ്ടുവന്നു. പശുവിനെ കൊണ്ടുവന്നപ്പോ പൂച്ചയുടെ കരച്ചിൽ നിന്നു, പക്ഷെ പശുവിനെ കുളിപ്പിക്കാനും ഒന്നും ആളില്ല. അപ്പൊ അയാള് ഒരു കല്യാണം കഴിച്ചു. അങ്ങനെ അയാള് വസ്ത്രവും ഇതൊക്കെ മാറ്റി ഒരു ഗൃഹസ്ഥനായി മാറി. കുറെ കാലം കഴിഞ്ഞപ്പോ നമ്മളുടെ ഗുരു ഉണ്ടല്ലോ, ഗുരു ആ ഭാഗത്ത് കൂടെ അങ്ങനെ നടന്നു വരികയാണ്. എന്നിട്ട് ചോദിച്ചു, ഇയാളെ കണ്ടു. ഇയാളെപ്പോഴേക്കും വേഷമൊക്കെ മാറി, കോട്ട് സൂട്ടൊക്കെ ഇട്ടിട്ട് വലിയ ഉദ്യോഗസ്ഥന്റെ പോലെയാണ് നടക്കണേ. ഞാനേ മുമ്പ് ഇവിടെ ഒരു സന്യാസിക്ക് മന്ത്രമൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ സന്യാസി കണ്ടു ഒരു. ഇയാള് പറയും, ആ സന്യാസി ഞാൻ തന്നെയാണ് സന്യാസി. ഇപ്പൊ ഇങ്ങനെയൊക്കെ ആയി മഹാഗുരു എന്ന് പറയും. അതുപോലെ എത്രയോ ഉദാഹരണങ്ങളുണ്ട്. കുറെ നടന്ന് പെട്ടെന്ന് വേണ്ടാന്ന് വെച്ച് തിരിച്ചു പോരണ, ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കില്ല എനിക്ക് എന്ന് വിചാരിച്ചിട്ട് തിരിച്ചു പോരണ ആൾക്കാരുണ്ട്. അവരെയാണ് ഇദ്ദേഹം യോഗഭ്രഷ്ടൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. യോഗഭ്രഷ്ടൻ എന്ത് സംഭവിക്കും? മേഘത്തിന്റെ പോലെ നശിക്കുമോ? അങ്ങല്ലാതെ ആരും എനിക്ക് ഇതിന്റെ ഉത്തരം പറഞ്ഞു തരാൻ ഇല്ല, പറഞ്ഞു തരൂ എന്ന് പറയും. അപ്പോ ഭഗവാൻ ഉത്തരം പറയുന്നു, ഹേ മഹാബാഹോ, അല്ല അതല്ല, ശ്രീ ഭഗവാനു ഉവാച പാർത്ഥ നൈവൈഹ നാമുത്ര വിനാശസ്തസ്യ വിദ്യതേ നഹി കല്യാണകൃത് കശ്ചിത് ദുർഗതിം താദഗച്ഛതി. വളരെ ക്ലിയർ ആയിട്ട് ഭഗവാൻ ഉത്തരം പറഞ്ഞു കൊടുക്കുകയാണ്. പാർത്ഥ, അർജുന, ഇഹ നാമുത്ര, ഇവിടെയും ഇല്ല, നാമുത്ര എന്ന് പറഞ്ഞാല് പരലോകത്തിലും ഇല്ല,
വിനാശം. അയാൾക്ക് നാശം ഇല്ല എന്നാണ് പറയുന്നത്. ഇത്രയും നേരം അദ്ദേഹം യോഗം ഒക്കെ പരിശീലിച്ചതാണ്, ഭഗവാനുമായിട്ട് അടുക്കണമെന്ന് ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹം ഉണ്ടായതാണ്. കുറെ കാര്യങ്ങൾ കൊണ്ട് അയാൾക്ക് പറ്റാതെ തിരിച്ചു പോയതാണ്. അപ്പോ തലകുത്തി താഴോട്ട് വീഴൊന്നുമില്ല, ഇഹത്തിലും പരത്തിലും അയാൾക്ക് വിനാശമില്ല. പിന്നെ ഭഗവാന്റെ പ്രസിദ്ധമായിട്ടുള്ള ഒരു വരിയാണ് നഹി കല്യാണകൃത് കശ്ചിത് ദുർഗതിം താതഗച്ഛതി. കല്യാണകൃത് മംഗളകാര്യങ്ങൾ ചെയ്യുന്ന ഒരാള് ഒരിക്കലും ദുർഗതി പ്രാപിക്കില്ല. ഭഗവാന്റെ ഗ്യാരണ്ടിയാണത്. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഭഗവാൻ ഓരോ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരും. അന്നൊരു ദിവസം പറഞ്ഞു തന്നത് എന്താണ്? സ്വൽപ്പം അപ്യസ്യ ധർമ്മസ്യ ത്രായതോ മഹതോ ഭയാന്ന് പറഞ്ഞു. കുറച്ചെങ്കിലും ഈ ധർമ്മ മാർഗത്തില് നമ്മൾ മുന്നേറിയാല് നമുക്ക് ഭയം എന്ന കാര്യമേ ഉണ്ടാവില്ല. കാരണം എന്താണ്? ഭയമില്ലാത്ത അവസ്ഥ തരുന്ന ആളാണ് ഭഗവാൻ. അതുകൊണ്ടാണ് ഭയം ഉണ്ടാവില്ല, ഒരു കാര്യത്തിലും പേടി ഉണ്ടാവില്ല. ഇവിടെ ഭഗവാൻ തരണ ഉറപ്പെന്താണ്? നഹി കല്യാണ കശ്ചിത് ദുർഗതിം താത ഗച്ഛതി. മംഗളകാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർക്ക് ഒരിക്കലും ദുർഗതി ഉണ്ടാവില്ല. നന്മ ചെയ്താൽ ഫലം നന്മ. ചെറിയ ക്ലാസ്സിലെ കുട്ടികൾ പഠിക്കില്ലേ, പകുതി വെച്ച് പിന്മാറിയാലും ദുഃഖമുണ്ടാവില്ല. അത് അടുത്ത ജന്മത്തേക്ക് തിരിച്ചു കൊണ്ടുപോകുന്ന കാര്യമാണത്. അജാമിളന്റെ കഥ ഇതിനുദാഹരണമാണ്. അജാമിളൻ കുറെ കുറ്റങ്ങൾ മാത്രം ചെയ്ത് മരിക്കണ സമയത്ത് എങ്ങനെയോ മകനെ വിളിച്ച് നാരായണാന്ന് പറഞ്ഞപ്പോ സകല പാപവും പോയി. അങ്ങനെയല്ല സംഭവിച്ചിട്ടുള്ളത്. എന്താന്ന് വെച്ചാല് അജാമിളൻ അറിയുണ്ടാവും, ഭാഗവതത്തിലൊക്കെ അത് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അജാമിളൻ പൂജ ഒക്കെ ചെയ്തിരുന്ന ഒരു വലിയ ബ്രാഹ്മണന്റെ മകനായിരുന്നു. അജാമിളനും വലിയ ഭക്തനായിരുന്നു. വിവാഹം കഴിഞ്ഞു, കുട്ടികളൊക്കെ ഉണ്ടായി. എന്നിട്ട് ഒരു ദിവസം ഈ പൂജയ്ക്ക് വേണ്ടിയിട്ട് ചമത എടുക്കാൻ വേണ്ടിയിട്ട് കാട്ടിൽ പോയതാണ്. അപ്പോഴാണ് അത്രയും നാള് ഇതേ പറഞ്ഞില്ലേ, യോഗഭ്രഷ്ടനായ ഒരാളാണ് അജാമിളൻ. ഒരു സ്ത്രീയുടെ സൗന്ദര്യത്തിൽ മുഴുകുകയും വീടിനെയും വീട്ടുകാരെയും എല്ലാവരെയും മറന്ന് അതിന്റെ പിന്നാലെ പോയതാണ്. അവിടെ പകുതി വരെ അജാമിളൻ നല്ലത് മാത്രം ചെയ്തിട്ടുള്ള ഒരു ശുദ്ധ ബ്രാഹ്മണൻ തന്നെയായിരുന്നു. പെട്ടെന്നാണ് നമ്മുടെ ഋഷിശൃംഖന് വന്നില്ലേ, അതേപോലെ കൂടെ പോയി ആ സ്ത്രീയുടെ. പിന്നെ അതിന്റെ കൂടെ തന്നെയായി എല്ലാ കാര്യവും. അങ്ങനെ ഒരു കുട്ടി ഉണ്ടായപ്പോ അതിന് ആരുടെയോ ഒരു ഭാഗ്യം കൊണ്ട് നാരായണൻ എന്ന് പേരിട്ടു. പിന്നെ മരണസമയത്ത് പേടിയായി. യമകിങ്കരന്മാരെ കണ്ടപ്പോ നാരായണ ഓടി വരൂ, അദ്ദേഹം വിളിച്ചത് മകനെ തന്നെയാണ്, നാരായണ ഓടി വരൂ എന്നുള്ള ആ നാരായണ എന്നുള്ള വാക്ക് കേട്ടപ്പോ വിഷ്ണു ദൂതന്മാർ ഓടി വന്നു. അതുപോലെ തന്നെ ചെയ്തിട്ടുള്ള പാപങ്ങള്, പതിവ്രതയായിട്ടുള്ള ഭാര്യയെ ഉപേക്ഷിച്ച് വന്നതും വേണ്ട പൂജകളൊക്കെ ചെയ്തു വന്നിരുന്നതൊക്കെ മുടക്കിയതും കാരണം നരകത്തിലേക്ക് കൊണ്ടുപോകാനായിട്ടുള്ള ആൾക്കാരും യമദൂതന്മാരും വന്നു. എന്നിട്ട് പിന്നെ അവര് തമ്മിലുള്ള വാഗ്വാദങ്ങൾ ഉണ്ടായതും അവസാനം ഒരു അവസരം കൂടി ഇദ്ദേഹത്തിന് കൊടുക്കുന്നതും പിന്നെ അജാമിളൻ വീണ്ടും വളരെ വലിയ ഭക്തനായി മാറുന്നതും വിഷ്ണു ലോകത്തിലേക്ക് പോകുന്നതാണ് അജാമിളന്റെ കഥ. അപ്പൊ ഒരിക്കലും അങ്ങനെ വിചാരിക്കാൻ പാടില്ല. മുഴുവൻ സമയത്തും തെറ്റ് ചെയ്തിട്ട് മരിക്കുന്ന സമയത്ത് നാരായണാന്ന് ജപിച്ചത് കൊണ്ടല്ല അജാമിളന് ഭാഗ്യം കിട്ടിയത്. പണ്ട് ചെയ്തിട്ടുള്ള പുണ്യകർമ്മങ്ങളുടെ ഫലമായിട്ടാണ്, ഭക്തി ഉണ്ടായിരുന്നത് കൊണ്ടാണ്. തിരിച്ച് ആ ഭക്തി കിട്ടാനും അത് തന്നെയാണ് കാരണം. നഹി കല്യാണകൃത് ദുർഗതിം ഗച്ഛതി. നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആൾ ഒരിക്കലും താഴോട്ട് വീഴില്ല. ഇതും അതുപോലെ തന്നെയാണ്. രഘുഗണ രാജാവാണ് പല്ലക്കില് വരുന്നത്. നല്ല ജ്ഞാനിയായിട്ടുള്ള രാജാവ് തന്നെയാണ്. അപ്പോ ഈ മുന്നില് നടക്കുന്നുണ്ട്, അദ്ദേഹത്തിന്റെ വഴി തെളിയിച്ചിട്ടുള്ള ആൾക്കാര് കുതിരപ്പുറത്തൊക്കെ. അതിന്റെ പിന്നില് പല്ലക്ക് ചുമക്കുന്നത് 4 പേരാണ്. ആ 4 പേരില് ഒരാൾക്ക് പെട്ടെന്ന് വയ്യാതായി. അപ്പം 3 പേര് തമ്മിൽ ഇങ്ങനെ കൊണ്ടുപോകുമ്പോ അവർക്ക് പറ്റണില്ലല്ലോ, പല്ലക്ക് ഇങ്ങനെ വല്ലാതെ അനങ്ങില്ലല്ലോ, 4 പേര് വേണം. അപ്പൊ 4ാമത്തെ ആളെ അന്വേഷിച്ചു പോകുമ്പോഴാണ് നല്ല ആരോഗ്യ ദൃഢഗാത്രനായിട്ട് ഒരാൾ അവിടെ ഇരിക്കുന്നു. അതാണ് പണ്ടത്തെ ഭരത മഹർഷിയില്ലേ, മാനിനെ വളർത്തിയതും മരിക്കുന്ന സമയത്ത് മാനിനെ മാത്രം ആലോചിച്ച് മാനായി ജനിച്ചതും പിന്നെ ആ മാനിനെ പൂർവജന്മ ബോധമുണ്ടായതുകൊണ്ട് വേറെ അലഞ്ഞു തിരിയാനൊന്നും പോവാതെ ഋഷികളുടെ ആശ്രമത്തിന്റെ സമീപത്ത് മാൻ
നിന്നു അങ്ങനെ അത് മരിച്ചപ്പോ ഒരു പുണ്യ ആത്മാവായിട്ട് ജനിച്ചു. അതാണ് ഈ ഭരതൻ. ഈ ഭരതനെ പേരൊന്നും ഭരതൻ തന്നെയായിരുന്നു. വലിയ ഒരു വീട്ടിലത്തെ ഒരു പ്രഭുവിന്റെ മകനായിരുന്നു. ഇദ്ദേഹത്തിന് യാതൊന്നിലും താല്പര്യമില്ല, ഭക്ഷണം ആരെങ്കിലും കൊടുത്താൽ കഴിക്കുന്നുള്ളതല്ലാതെ. അപ്പൊ അവര് പാടത്ത് ഈ ഇതിനെ പാറ്റൊക്കെ വരില്ലേ, പ്രാവ്, കൊറ്റി, അതിനെയൊക്കെ നോക്കാനായിട്ട് പാടത്ത് കൊണ്ടുപോയി ഇരുത്തി. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ രഘുഗുണന്റെ പല്ലക്ക് പോണത്. അപ്പൊ ഇവര് പറയും, എന്തായിരിക്കണം ഒരു നല്ല ആരോഗ്യമുള്ള ഒരാള് എന്ന് പറഞ്ഞിട്ട് ഓടിപ്പോയിട്ട് ഈ ഭരതനെ പിടിച്ചുകൊണ്ട് വരും. പല്ലക്കിന്റെ ഒരു കാല് ചുമലില്, ഒരു വടി ചുമലിൽ വെച്ചു കൊടുക്കും. അങ്ങനെ ഇയാള് നടക്കുമ്പോ, പല്ലക്ക് പിടിച്ചിട്ടുള്ള ശീലമൊന്നും ഇല്ലല്ലോ ആ ബ്രാഹ്മണന്, ഇങ്ങനെ നടക്കുമ്പോ കാല് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോവാണ്. അപ്പൊ ആരാണ് ഇതിങ്ങനെ പല്ലക്ക് വല്ലാതെ ഇളകണൂലോ എന്ന് രഘുഗണ രാജാവ് പറയുമ്പോ പറയും, അത് പുതുതായിട്ട് പല്ലക്ക് പിടിക്കാൻ വന്ന ആളാണ്. അപ്പൊ രാജാവ് അതിന് ഇറങ്ങിയിട്ട് ചോദിക്കും, എന്താണ്? അതുവരെ ആദ്യമായിട്ടാണ് ഭരതൻ വായ തുറക്കുന്നത്. ഇതുവരെ ഒരു അക്ഷരം വേണ്ടിയിട്ടില്ല ആരോടും. എപ്പോഴും മനസ്സിന്റെ ഉള്ളിൽ ഭഗവാനെ ആലോചിച്ച് ഇങ്ങനെ സന്തോഷമായിട്ട് സച്ചിദാനന്ദത്തിൽ മയങ്ങി നടക്കുകയായിരുന്നു. ആദ്യമായിട്ട് ഇതാ പറ്റിയൊരു പാത്രം കിട്ടി എന്റെ അറിവ് പറഞ്ഞു കൊടുക്കാനായിട്ട് എന്ന് വെച്ചിട്ട് രഘുഗണ രാജാവിനോട് ഭരതൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. ആരെയാണ് ഈ പറയണത്? എന്നെയാണോ? എന്റെ ഈ ശരീരത്തിനെയാണോ? അങ്ങനെയാണെങ്കിൽ അത് പഞ്ചഭൂതാത്മകമാങ്ങയുടെ ശരീരം അങ്ങനെ തന്നെ. ആത്മാവിനെയാണോ? അങ്ങനെയാണെങ്കിൽ ഞാനും ഒരാത്മാവ്, അങ്ങയും ഒരാത്മാവ്, ഒരു വ്യത്യാസമില്ല. പിന്നെ ഈ പല്ലക്ക് ഇളകാൻ കാരണം എന്താന്ന് വെച്ചാല്, ഞാൻ നടക്കുമ്പോ താഴത്തു കൂടെ പോണ ഉറുമ്പുകൾക്കും പ്രാണികൾക്കും ഒന്നും വിഷമം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അത്ര സൂക്ഷിച്ചിട്ടാണ് നടക്കണത്. അപ്പൊ അങ്ങനെ ചാടി ചാടിയിട്ടാണ് നടക്കണത്. അതുകൊണ്ടാണ് പല്ലക്കിന് ഇളക്കം വന്നത് പറയുമ്പോ രാജാവിന് ഭയങ്കര അത്ഭുതമാവും. രാജാവ് വളരെയധികം അറിവുള്ള ആളാണല്ലോ. അദ്ദേഹം ഇറങ്ങി ജ്ഞാനിയായ ഈ ഭക്തനെ നമസ്കരിക്കും. അതാണ് ആ യോഗഭ്രഷ്ടൻ വന്നില്ലേ 2 ജന്മം മുൻപ് മാനിനെ കണ്ടിട്ട്. അതുകൊണ്ടാണ് ഈ ഭരതന്റെ കഥ അവിടെ പറയാൻ കാരണം. അങ്ങനെ യോഗത്തിൽ പരാജിതനാകുന്ന ആൾ പുണ്യം ചെയ്തവർക്കായുള്ള ഉപരിലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ചുകൊണ്ട് അസംഖ്യം സംവത്സരങ്ങൾ വാഴും. ഭഗവാൻ അതാണ് പറയണത്. എന്താണ് വരിക എന്ന് ചോദിച്ചില്ലേ, അതിനുള്ള ഉത്തരം പറയാണ്. ഒരിക്കലും യോഗഭ്രഷ്ടന്മാര് താഴത്ത് വീഴില്ല. അവർക്ക് കൂടുതൽ ഉപരിലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ചുകൊണ്ട് അസംഖ്യം സംവത്സരങ്ങൾ വാഴാം. അവര് നന്മ ചെയ്തിട്ടുണ്ട്, കുറെ യോഗം ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ അതിന്റെ ഗുണമായിട്ട് ഉപരിലോകങ്ങളിൽ, സ്വർഗം പോലെയുള്ള ലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ചുകൊണ്ട് അസംഖ്യം സംവത്സരങ്ങൾ അവർക്ക് ജീവിക്കാം. അത് കഴിഞ്ഞിട്ട് സുകൃതം കഴിയണ സമയത്ത് അവർക്ക് ഭൂമിയിലേക്ക് തിരിച്ചു വരേണ്ടി വരും. ആ ഭൂമിയിൽ ജനിക്കുമ്പോൾ എങ്ങനെയുള്ള ഗൃഹത്തിലാ ജനിക്കുക? ഒരു വിഷമവും അനുഭവിക്കാതെ സന്തോഷമായിട്ട് വീണ്ടും ഈ പുണ്യകർമ്മങ്ങൾ ചെയ്യാൻ സാധ്യതയില്ല പുണ്യാത്മാക്കളുടെ ഗൃഹങ്ങളിൽ, അല്ലെങ്കിൽ ധനികരുടെ ഗൃഹങ്ങളിൽ, അല്ലെങ്കിൽ നീതിനിഷ്ഠയുള്ള ആൾക്കാരുടെ ഗൃഹങ്ങളിൽ ഇവർ വീണ്ടും പിറക്കുന്നു എന്ന് ഭഗവാൻ പറയുന്നു. പ്രാപ്യ പുണ്യകൃതാൻ ലോകാൻ ഉഷിത്വാ ശാശ്വതി സമാ ശുചീനാം ശ്രീമതാം ഗേഹേ യോഗഭ്രഷ്ടോ അഭിജായതേ. യോഗമാർഗത്തിൽ സഞ്ചരിച്ച് പൂർണ്ണമായ ഫലസിദ്ധി കൈവരാതെ പതിക്കുന്ന ആൾക്കാരെയാണ് എന്ത് പേര് പറയാ? യോഗഭ്രഷ്ടൻ. അവര് മരിച്ചതിന് ശേഷം പുണ്യം ചെയ്തിട്ടുള്ള ആൾക്കാരുടെ ലോകങ്ങളെ പ്രാപിക്കും, ഉയർന്ന ലോകത്തിലേക്ക് പോകും. അവിടെ ചിരകാലം വസിക്കും, ഐശ്വര്യത്തോടെ സന്തോഷത്തോടുമായിട്ട് അവിടെ ജീവിച്ചതിന് ശേഷം ആ പുണ്യം ഒടുങ്ങുമ്പോൾ നേരെ ചീത്ത ജന്മങ്ങളിലേക്ക് അല്ലെങ്കിൽ താഴ്ന്ന ജീവിതത്തിലേക്ക് പോവില്ല. സമ്പന്നമായ നീതിനിഷ്ഠയുള്ള പുണ്യം ചെയ്തിട്ടുള്ള ആൾക്കാരുടെയോ ധനികരുടെയോ കുടുംബങ്ങളിലാണ് വീണ്ടും പിറക്കുക. പ്രഭുപാദര് അങ്ങനെ പറഞ്ഞിട്ടുള്ള ആളാണ്. പ്രഭുപാദര് തന്നെ പറയുന്നു, എന്തോ ഞാൻ ചെയ്തിട്ടുള്ള പൂർവ പുണ്യം കൊണ്ടാണ് എനിക്ക് ഇങ്ങനെയുള്ള ഒരു വീട്ടില് ഇത്രയും ഭക്തനായിട്ടുള്ള ഒരു അച്ഛന്റെ മകനായിട്ട് ജനിക്കാൻ സാധിച്ചത്. 5 വയസ്സുള്ള കുട്ടിയാകുമ്പോ എന്താണ് സമ്മാനം പിറന്നാളിന് വേണ്ടതെന്ന് ചോദിച്ചപ്പോ എനിക്ക് ഒരു രഥം മതി ഭഗവാനെ വെച്ച് അലങ്കരിക്കാനായിട്ട് എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. അല്ലയോ കുരുനന്ദന, അങ്ങനെ വീണ്ടും പിറക്കുമ്പോൾ യോഗിക്ക് മുൻ ജന്മത്തിലെ അവബോധം തിരിച്ചു കിട്ടുന്നു. ആധ്യാത്മികമായി പൂർണ്ണ വിജയം നേടാൻ വേണ്ടി
അയാൾ തന്റെ പ്രയത്നം തുടരുകയും ചെയ്യുന്നു. പുണ്യഗൃഹത്തില് സജ്ജന ഗൃഹത്തിലൊക്കെ ജീവിക്കുമ്പോൾ ഭക്തി വർദ്ധിക്കും അല്ലെ. അവിടെ അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടാവും. അപ്പൊ നമുക്ക് ആലോചിച്ചാല് മനസ്സിലാവും എന്താണെന്ന് വെച്ചാൽ ഇപ്പോ വളരെ സമ്പന്നരായിട്ടുള്ള ഗൃഹത്തില് ജീവിക്കണു, അല്ലെങ്കിൽ സൽ കാര്യങ്ങൾ ചെയ്യുന്ന കുടുംബത്തില് വസിക്കുന്നു. അവരൊക്കെ പൂർവ്വജന്മത്തിൽ അത്രയധികം നന്മകൾ ചെയ്തിട്ടുള്ള ആൾക്കാരാവും, യോഗഭ്രഷ്ടരായിട്ടുള്ള ആൾക്കാരായിരിക്കാം. അപ്പൊ അവരൊരിക്കലും നശിക്കില്ല. അവരുടെ ആ മഹിമ മുഴുവനും കൊണ്ടുവരും അവർ അടുത്ത ജന്മത്തിലേക്ക്. അഥവാ യോഗിനാമേവ കുലേ ഭവതി ധീമതാം ഏതദ്ധി ദുർലഭതരം ലോകേ ജന്മയതീദൃശം. അഥവാ അങ്ങനെയല്ലെങ്കിൽ യോഗമാർഗത്തിൽ നിന്നും വളരെയധികം മുന്നേറിയിട്ടുള്ള ആളാണെങ്കിൽ ബ്രഹ്മനിഷ്ഠന്മാരായിട്ടുള്ള യോഗിമാരുടെ കുലത്തിൽ തന്നെ ജനിച്ചു എന്ന് വരും. അപ്പൊ കുറച്ച് യോഗമല്ല, കുറെ അധികം കാലം ചെയ്തിട്ടാണ് അതിൽ നിന്നും യോഗഭ്രഷ്ടനായതെങ്കിൽ അവര് വളരെയധികം അറിവുള്ള യോഗികളുടെ തന്നെ കുലത്തില് ജനിച്ചു എന്ന് വരും. അപ്പൊ അത് കണ്ടിട്ട് ഇവർക്ക് വീണ്ടും മുന്നേറാൻ എളുപ്പമുണ്ടാകും. എന്നാൽ ഈ ലോകത്തിൽ ഇങ്ങനെയുള്ള ജന്മം ലഭിക്കുക എന്നത് വളരെ അപൂർവമാണ്. മുജ്ജന്മത്തിൽ സിദ്ധിച്ച ദിവ്യ അവബോധത്താൽ എങ്ങും തേടിപ്പോകാതെ തന്നെ അയാൾ സ്വാഭാവികമായി യോഗ സിദ്ധാന്തത്തിൽ ആകൃഷ്ടനായിത്തീരും. ജിജ്ഞാസുവായിട്ടുള്ള ആ യോഗി ആചാരനിഷ്ഠങ്ങളായിട്ടുള്ള ധർമ്മശാസ്ത്ര പ്രമാണങ്ങൾക്ക് അതീതനാണ്. ഹേ കുരുനന്ദന, അവൻ ഈ പുനർജന്മത്തിൽ മുജ്ജന്മ സംസ്കാരത്തിൽ സിദ്ധിച്ച അതേ ബുദ്ധിയുമായി ചേർന്ന് വീണ്ടും പരമമായ ലക്ഷ്യത്തിനായിട്ട് പ്രവർത്തിക്കും. അപ്പൊ പിന്നെ പകുതി പ്രയത്നിച്ചാൽ മതി. പകുതി പ്രയത്നം മുൻപേ കഴിഞ്ഞിട്ടുണ്ട്. വേഗം വേഗം മുന്നേറാൻ അയാൾക്ക് സാധിക്കും. പൂർവാഭ്യാസേന തേനൈവ ഹ്രിയതേ ഹ്യവശോഭിസാ ജിജ്ഞാസുരഭിയോഗസ്യ ശബ്ദ ബ്രഹ്മാതിവർത്തതേ. പൂർവജന്മത്തിലെ യോഗാനുഷ്ഠാന സംസ്കാരവുമായി ജനിക്കുന്ന ആൾ, അതാണ് യോഗഭ്രഷ്ടൻ. വിഷയങ്ങൾക്ക് തൽക്കാലം അടിമയായേക്കാം. കൗമാരവും യൗവനവും ഒക്കെ ആവുമ്പോൾ ചിലപ്പോ ഗാർഹസ്ഥ്യത്തിലൊക്കെ പോകും. എങ്കിലും പൂർവജന്മ സംസ്കാരം അയാളെ ആത്മാന്വേഷണത്തിന് പ്രേരിപ്പിക്കുന്നു. ഈ ജന്മത്തിൽ യോഗത്തിൽ പോണമെന്നുള്ള ഒരു അഭിലാഷം അയാൾക്ക് ഉണ്ടാവുന്നു. സർവകൽമഷങ്ങളും നീങ്ങി തുടർന്ന് ആത്മാർത്ഥമായിട്ട് അവർ യത്നിച്ചു കൊണ്ടേയിരിക്കും. മുൻ ജന്മത്തിലെ പരിശീലനത്തിന് ശേഷം പരമലക്ഷ്യത്തിൽ വേഗം എത്താൻ അയാൾക്ക് സാധിക്കും. പ്രയത്നാദ്യം അതമാനസ്തു യോഗി സംശുദ്ധ കിൽബിഷ അനേക ജന്മ സംസിദ്ധിസ്തോ യാതി പരാം ഗതിം. അപ്പൊ നമ്മളൊക്കെ കുറച്ച് എന്തെങ്കിലുമൊക്കെ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തിട്ടുണ്ടാവും. അതാണ് ഇപ്പൊ ഭഗവത്ഗീതയൊക്കെ കേൾക്കണം എന്നൊരു തോന്നൽ വന്നിട്ടുണ്ടാവുക. തീവ്രമായി പ്രയത്നിക്കുന്ന യോഗി കർമ്മവാസനകൾ നശിച്ച് ഹൃദയം ശുദ്ധമായി അനേക ജന്മങ്ങൾ കൊണ്ട് സംസിദ്ധമായ ശേഷം ഭഗവാന്റെ അടുത്തേക്ക് എത്തും. അപ്പൊ അവർക്ക് ഒരിക്കലും അവർ നേടിയിട്ടുള്ള ഈ പുണ്യം നഷ്ടപ്പെടുകയേ ഇല്ല. അപ്പൊ നമുക്ക് ഇവിടെ ഒരു ഓപ്ഷൻ തന്നിരിക്കുകയാണ്. അടുത്ത ജന്മം നമുക്ക് തന്നെ തെരഞ്ഞെടുക്കാൻ സാധിക്കും. ആരോഗ്യമുള്ള കാലത്ത് തന്നെ ഭഗവാനെ നല്ലോണം വിചാരിക്കുക. ഭഗവാനിലേക്ക് എത്തലാണ് നമ്മളുടെ ജന്മ സാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ അതാണ്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ മനുഷ്യനായിട്ട് ജനിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കി നല്ല പ്രവൃത്തികൾ മാത്രം ചെയ്യുക. വേണ്ടാത്ത കാര്യങ്ങളൊന്നും ഇടപെടാതിരിക്കുക. ആവശ്യമില്ലാത്ത സംഭാഷണങ്ങൾ പോലും നമ്മളുടെ ചെവിയിൽ പ്രവേശിക്കാൻ അനുവദിക്കാതിരിക്കുക. നമ്മളുടെ നാക്ക് കൊണ്ട് ഏറ്റവും കൂടുതൽ ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലുക. വേണ്ടാത്ത യാതൊന്നും പറയാനോ കേൾക്കാനോ നമ്മൾ നിൽക്കുക വേണ്ട. ഭഗവാൻ നമ്മളെ രക്ഷിച്ചോളും. ഭഗവാനെ സേവ ചെയ്യുക, അതായത് ഭഗവാന്റെ കീർത്തനങ്ങൾ, നാമം, പൂജ, നമസ്കാരം അതൊക്കെ ചെയ്യുക. പിന്നെ ദൃഢനിശ്ചയം ഉണ്ടാവണം. എന്തിന്? ഞാൻ ഈ ഉദ്യമത്തില് വിജയിക്കും എന്നുള്ള ഒരു ദൃഢനിശ്ചയം എപ്പോഴും ഉണ്ടാവും വേണം. അങ്ങനെയാണെങ്കിൽ തീർച്ചയായും മുന്നേറാനായിട്ട് സാധിക്കും. അത്യുത്തമ യോഗി ആരാണ്? തപസ്വിഭ്യോ അധികോ യോഗി ജ്ഞാനിഭ്യോ അഭിമതോ അധിക കർമ്മഭ്യശ്ചധികോ യോഗി തസ്മാത് യോഗി ഭവ അർജുന. തുച്ഛമായ ലൗകിക സുഖങ്ങൾക്ക് വേണ്ടി തപസ്സിൽ ഏർപ്പെടുന്നവനേക്കാൾ ശ്രേഷ്ഠനാണ് ഈ യോഗി. അതായത് എന്തെങ്കിലും ആഗ്രഹങ്ങൾ വെച്ചിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കുന്നതിനേക്കാളും ഈ യോഗി ഉത്തമനാണ്. ജ്ഞാനിയേക്കാൾ ശ്രേഷ്ഠൻ തന്നെയാണ് അയാൾ. കുറെ പുസ്തകങ്ങൾ വായിച്ചിട്ട് അറിവുണ്ടാക്കുന്ന
വേദങ്ങളും ശാസ്ത്രങ്ങളും ഇതിഹാസങ്ങളും പുരാണങ്ങളും ഒക്കെ എപ്പോഴും വായിച്ച് പറ്റണത്ര അറിവുകൾ ഇങ്ങനെ സമ്പാദിച്ചു കൂട്ടിയിട്ട് അത് ഉപയോഗിക്കണ്ടേ. അതിനുള്ള ആയുസ്സിന്റെ ദൈർഘ്യം ഒന്നും ഈ കലികാലത്തിൽ ഇല്ല. അതുകൊണ്ടാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ളത്, ഇത് 5000 വർഷം മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യല്ലേ. ചൈതന്യ മഹാപ്രഭു കുറേയും കൂടെ നമ്മളുടെ അടുത്താണ്. 520 വർഷം മുമ്പ് ജീവിച്ചിരുന്ന ആളാണ്. അദ്ദേഹം പറഞ്ഞു കലികാലത്തില് ഇതൊക്കെ ചെയ്യാൻ സാധ്യതയുള്ളവർക്ക്, അത്രയ്ക്കും സാഹചര്യങ്ങളുള്ളവർക്ക് അത് ചെയ്യാം. അതല്ലാത്തവർക്ക്, സാധാരണക്കാർക്ക് പറ്റിയ ഏറ്റവും വലിയ കാര്യം എന്താണ്? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്നുള്ള മന്ത്രം എത്ര എളുപ്പമാണ്. അത് ജപിക്കുക. എപ്പ ജപിക്കണം? രാവിലെ ആരും ശല്യം ചെയ്യാതെ, മനസ്സ് ചഞ്ചലപ്പെടാത്ത നേരത്ത്, വളരെ ശ്രദ്ധയോടും ഭക്തിയോടും ഏകാഗ്രതയോടും കൂടിയിട്ട് കഴിയണത്ര പ്രാവശ്യം അത് ചൊല്ലാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഈ മാല ഉപയോഗിക്കാം. 108 പ്രാവശ്യം ചൊല്ലാം മിനിമം. പിന്നെ അത് കൂട്ടി വരാം. അപ്പൊ നമുക്ക് തന്നെ മനസ്സിലാവും എത്രയോ വലിയ കാര്യമാണ് നമ്മൾ ചെയ്യണത് എന്നുള്ളത്. ആ ജ്ഞാനിയേക്കാളും ശ്രേഷ്ഠനാണ് ഈ യോഗി. ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി യാഗാദികളെ അനുഷ്ഠിക്കുന്ന കർമ്മികളെക്കാളും ശ്രേഷ്ഠനാണ് ഈ യോഗി. യാഗം ചെയ്തൂലോ, ഞാൻ ആ യാഗം ഒക്കെ പൈസ കൊടുത്ത് നടത്തിയില്ലോ, അതിന് വലിയ സംഭാവന കൊടുത്തൂലോ, അതല്ല വലുത്, ഈ യോഗിയാണ്. അതിനാൽ അർജുന, നീ യോഗിയായിത്തീരൂ. ഭഗവാനുമായിട്ടുള്ള ഐക്യത്തിനെയാണ് യോഗം എന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം, അവസാനത്തെ ശ്ലോകാണ്. യോഗിനാമഭി സർവേഷാം മദ്ഗതേ അനാന്തരാത്മന ശ്രദ്ധാവാൻ ഭജതേ യോ മാം സമേ യുക്തതമോ മദ. യുക്തതമൻ ആരാണ്? യുക്തതമൻ എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠൻ, ഏറ്റവും ശ്രേഷ്ഠൻ, പ്രിയതരം, പ്രിയതമം എന്നൊക്കെ പറയില്ലേ. അപ്പൊ തമം എന്ന് പറഞ്ഞാൽ സുപ്രീം, ഏറ്റവും കൂടുതൽ എന്നാണ് അർത്ഥം. അപ്പോ സർവയോഗികളിലും വെച്ച് ശ്രേഷ്ഠൻ ആരാണ്? ശ്രദ്ധാവാൻ, ശ്രദ്ധയോട് കൂടിയിട്ട് ഭജതേ യോമാം, എന്നെ തന്നെ ഭജിക്കുന്നവനാണ് സർവയോഗികളിലും വെച്ച് ശ്രേഷ്ഠൻ. മേ മത, എന്റെ അഭിപ്രായം അത് തന്നെയാണ്. സ മേ യുക്തതമോ മത. അവിടെ ഭഗവാൻ ചുരുക്കി പറയാണ് ഇത്രയും ശ്ലോകങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യം. ശ്രദ്ധയോടെ എന്നിൽ അർപ്പിതമായ അന്തരാത്മാവോടുകൂടി സർവദാ എല്ലായ്പ്പോഴും എന്നെ തന്നെ ഭജിക്കുന്നവനാണ് സർവയോഗികളിലും വെച്ച് ശ്രേഷ്ഠൻ എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പൊ ഭഗവാന് വേണ്ടിയിട്ടല്ല ഭഗവാനെ ഭജിക്കാൻ പറയണത്, നമ്മൾക്ക് ഓരോരുത്തർക്കും ഒരു ഗുണം ഉണ്ടാവട്ടെ, നല്ലത് വരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഭഗവാൻ അങ്ങനെ പറയുന്നത്. എത്രയോ വിഷമിക്കുന്ന ആൾക്കാരെ, എത്രയോ അധികം പണം ഉണ്ടെങ്കിലും സമാധാനമില്ലാത്ത ആൾക്കാരെ പ്രഭുപാദര് നേർവഴിക്ക് നയിച്ചു. ഇത് നമുക്ക് എന്തെങ്കിലും വളരെയധികം യോഗം ഒക്കെ ചെയ്യുന്ന ആളാണ് ഈ രൂപ ഗോസ്വാമിയാണ് ആ മരത്തിന്റെ അടിയിൽ ഇരിക്കുന്നത്. അദ്ദേഹം എപ്പോഴും ഭഗവാനുമായിട്ടുള്ള യോഗത്തിൽ തന്നെയാണ്, ബന്ധത്തിൽ തന്നെ ഇരുന്ന് നാമജപവും കീർത്തനവും നാമം പ്രചരിപ്പിക്കലും ഒക്കെ ആയിട്ടിരിക്കുന്ന ആള് തന്നെയായിരുന്നു. അപ്പൊ ഒരു ദിവസം അദ്ദേഹത്തിന് പാൽപ്പായസം ഉണ്ടാക്കി നിവേദിക്കണം എന്നൊരു ആഗ്രഹം വന്നു. അതിനിപ്പോ പാൽ എവിടുന്നാ കിട്ടുക? ഇന്നാണെങ്കിൽ പാൽപ്പായസം ഉണ്ടാക്കാൻ വളരെയധികം ആഗ്രഹം ഉണ്ടായ അദ്ദേഹത്തിന്. അങ്ങനെ വിചാരിച്ചിരിക്കുമ്പോഴാണ് ഒരു പെൺകുട്ടി എവിടെന്നോ വന്നതാണ്, അയാളുടെ മുന്നിൽ കുറച്ച് പാല് കൊണ്ടുവന്ന് കൊടുത്തു. അങ്ങനെ അദ്ദേഹം അതൊക്കെ ഉണ്ടാക്കി. അപ്പൊ പറയണത് എന്താന്ന് വെച്ചാല്, രൂപ ഗോസ്വാമിയെ സഹായിക്കാൻ രാധാദേവി തന്നെയാണ് ഒരു പെൺകുട്ടിയുടെ വേഷത്തിൽ വന്നത്. അതുപോലെ നമ്മൾക്ക് ഓരോരുത്തർക്കും അത്യാവശ്യ ഘട്ടം വരുമ്പോ മനസ്സുരുകി ഭഗവാനെ വിളിക്കുക. അപ്പൊ ഭഗവാൻ അങ്ങനെ തലയിൽ പീലി വെച്ചിട്ടും കയ്യിൽ ഓടക്കോയിൽ വെച്ച് വായിച്ചിട്ടും ഒന്നും ആവില്ല. പക്ഷെ ഒരു പ്രതിനിധിയെ ഭഗവാൻ തീർച്ചയായിട്ടും അയക്കുന്നതാണ്. അത് നമ്മൾ ഉറച്ചു വിശ്വസിക്കണം. ദൈവഗോപന്മാര് അവർക്കറിയില്ല ഭഗവാനാണ് എന്നൊന്നും, എന്നാലും അവർക്ക് ഇദ്ദേഹം നമ്മളെ രക്ഷിക്കും എന്ന് അവർക്ക് നല്ല ഉറപ്പാണ്. അതുപോലെയുള്ള ഒരു ഉറപ്പ്. ഒരു കുട്ടി മതിലിന്റെ മുകളിൽ കയറി നിൽക്കുകയാണെങ്കിൽ ഒരു അച്ഛൻ കൈ ഇങ്ങനെ താഴത്ത് കാണിക്കുമ്പോ കുട്ടി ഒരു വിഷമം കൂടാതെ അച്ഛൻ പിടിക്കുന്ന കുട്ടിക്ക് നല്ല ഉറപ്പാണ്, ചാടും. അതുപോലെ നമുക്ക് എന്ത് വിഷമം ഉണ്ടെങ്കിലും ഭഗവാൻ അവിടെ കൈ നീട്ടി നിൽക്കുന്നുണ്ട്, നമ്മളൊന്ന് പിടിക്കേ വേണ്ടു ആ കയ്യിലേക്ക്. പൂർണ്ണ വിശ്വാസം, അതാണ് വീഴ്ത്തില്ല, എന്നെ താങ്ങും എന്നുള്ള പൂർണ്ണ വിശ്വാസം ഉണ്ടാവണം. എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളണം. അമ്പലത്തിൽ പോകുമ്പോ മാത്രം പോരാ, എപ്പോഴും വേണം.
എന്നെ തന്നെ ധ്യാനിക്കണം. പ്രേമപൂർവം എൻ്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും വേണം. സേവനം എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ട് നാമജപം തന്നെയാണ്. പിന്നെ അതുപോലെ നമ്മളുടെ സഹജീവികള്, ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് നമ്മളെ കൊണ്ട് കഴിയണ സഹായം ചെയ്യണം. അതൊക്കെ ഭഗവാന്റെ സേവനാണ്. നരസേവ, നാരായണ സേവ. എല്ലാ യോഗികളിലും വെച്ച് അത്യുത്തമ യോഗി അതാണ്. എന്നോട് ദൃഢതമമായി യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും അങ്ങനെയുള്ള യോഗി തന്നെയാണ്. അവരൊക്കെ പരമാനന്ദം അനുഭവിക്കും. ഈ ഗോപകുമാരന്മാരെ പോലെ അവരിൽ ഒരാളായിട്ട് ഭഗവാൻ ഓടിക്കളിക്കുന്നുണ്ടല്ലോ. അതുപോലെ നമ്മളുടെ മനസ്സിലും ഭഗവാൻ ഇരിക്കാനായിട്ട് നമ്മൾ സിംഹാസനം ഒരുക്കി വെക്കണം. അപ്പൊ 6-ാം അധ്യായത്തിനെ ഇങ്ങനെ ചുരുക്കി പറയുകയാണെങ്കിൽ യോഗാരൂഢനെ പറ്റി പറഞ്ഞു. നിസ്സംഗതയോടെ പ്രവർത്തിക്കണം. നിസ്സംഗത എന്ന് വെച്ചാല് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ പിൻവലിയണം. പിന്നെ യോഗ പരിശീലനത്തിന്റെ ക്രമം വിശദമായിട്ട് ഭഗവാൻ എങ്ങനെ ഇരിക്കണം, എങ്ങനെ ഭക്ഷണം കഴിക്കണം, എങ്ങനെ ഉറങ്ങണം, എങ്ങനെ ശ്രദ്ധ കേന്ദ്രീകരിക്കണം, എല്ലാ കാര്യവും പറഞ്ഞു. പിന്നെ പ്രക്ഷുബ്ധമായ മനസ്സിനെ നിയന്ത്രിക്കേണ്ടതിന്റെ ആവശ്യങ്ങൾ പറഞ്ഞു. നിയന്ത്രിച്ചില്ലെങ്കിൽ വെറുതെ സമയം കളയേണ്ട ആവശ്യമില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ വിജയിക്കാത്ത യോഗി എന്താ ഉണ്ടാവുക എന്ന് പറഞ്ഞു അല്ലെ. വിജയിച്ചില്ലെങ്കിലും അയാള് നശിച്ചു പോവൊന്നുമില്ല. അടുത്ത ജന്മത്തിൽ അതിന്റെ ഗുണം അയാൾക്ക് തീർച്ചയായിട്ടും കിട്ടുമെന്ന് പറഞ്ഞു. ഏറ്റവും ഉത്തമനായിട്ടുള്ള യോഗി ആരാണ് എന്നും പറഞ്ഞു. അതാണ് ഇന്നത്തെ ക്ലാസ്. ഇവിടെ സമാപിക്കുന്നു. ഇനി നമുക്ക് 7-ാമത്തെ അധ്യായം അടുത്ത ആഴ്ച. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നിങ്ങൾ അധ്യായം ഒന്നുകൂടി വായിച്ച് നോക്കണം കേട്ടോ. അപ്പൊ കുറച്ചും കൂടി വേഗത്തിൽ ഇത് മനസ്സിലാവും. മാതാജി ഇതിന്റെ യൂട്യൂബ് ലിങ്ക് ഒന്ന് കിട്ടുമോ മാതാജി? ഇട്ടിട്ടുണ്ടാവും. അമ്മിണി മാതാജി ചെയ്യുന്നുണ്ട്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ തന്നെയാണോ? അതിൽ തന്നെയാണ്. ശരി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ അടുത്ത ശനിയാഴ്ച 7:50 കാണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ ഹരേ ഹരേ. രാമ ഹരേ രാമ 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 ഹരേ. ക്ലാസ് നിർത്തട്ടെ. കൃഷ്ണ.